Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna Mataji. Hare Krishna Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanathmirandasya Ajnana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swami Niti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ജ്ഞാനയോഗമാണ് നമ്മളിപ്പോൾ പഠിക്കുന്നത്. 13ാമത്തെ അധ്യായം ക്ഷേത്രജ്ഞ വിഭാഗ യോഗം. പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ. അപ്പോൾ ആധ്യാത്മിക ജ്ഞാനമാണ് ഭഗവാൻ ഇനി പറഞ്ഞു തരുന്നത്. ഭക്തിയോഗത്തെ കുറിച്ചുള്ള വിവരണങ്ങൾ കഴിഞ്ഞു. ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയുമ്പോൾ പ്രകൃതിയെ കുറിച്ച്, പ്രകൃതിയെ ആസ്വദിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ ജീവാത്മാക്കളെ കുറിച്ച്, പ്രകൃതിയുടെയും ജീവാത്മാക്കളുടെയും എല്ലാം അധിപതിയായിട്ടുള്ള ഭഗവാനെ കുറിച്ച്, ഈ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിൽ എങ്ങനെ പ്രകൃതിയുമായിട്ട് സമ്പർക്കത്തിൽ വരുന്നു എന്നതിനെ കുറിച്ച്, ഇതെല്ലാം ജ്ഞാനം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ആ ജ്ഞാനം കരസ്ഥമാക്കി ജീവാത്മാക്കൾ തങ്ങളുടെ സ്വന്തം സ്വരൂപസ്ഥിതിയെ മനസ്സിലാക്കാനും പിന്നീട് ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ മനസ്സിലാക്കി ഭഗവത് പദം പോകുന്നതെങ്ങനെ, അതുവരെ ജ്ഞാനമായിട്ടുണ്ട്. ഇന്നത്തെ അധ്യായത്തിൽ, ഇന്നത്തെ ഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നു ജ്ഞാനം എന്നാൽ എന്ത്. പ്രകൃതി നശ്വരമാണ് എന്നും ക്ഷണികമായതും നശിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ളതാണ് പ്രകൃതി. നമ്മുടെ ശരീരം അതുപോലെ നശിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ജീവാത്മാവ് ശാശ്വതനാണ് എന്ന് മനസ്സിലാക്കി ആ ജീവാത്മാവിനെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാനുള്ള പരിശ്രമം, അത് എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് മനസ്സിലാക്കി ഭഗവാന്റെ പരമപദം പോകുക. അതാണ് മനുഷ്യജന്മത്തിന്റെ ഉദ്ദേശമായിട്ട് ഭഗവാൻ കരുതുന്നത്. അനേകം ജന്മങ്ങൾ എടുത്തതിന് ശേഷമാണ് അപൂർവമായിട്ട് ഒരാൾക്ക് മനുഷ്യജന്മം ലഭിക്കുന്നത്. ആ മനുഷ്യജന്മത്തിലൂടെ തങ്ങളുടെ യഥാർത്ഥ സ്വരൂപസ്ഥിതിയെ മനസ്സിലാക്കി ഭഗവാനിലേക്ക് തിരിച്ചു പോകണം. അതിനുള്ള ഒരു അവസരമാണ് ഭഗവാൻ തരുന്നത്. പക്ഷെ അത് നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസൃതമായിട്ട് നമുക്ക് ഭൗതികമായിട്ടുള്ള അനേകം ശരീരങ്ങൾ വീണ്ടും എടുക്കേണ്ടി വരും. പിന്നീട് എപ്പോഴെങ്കിലും ഭഗവാന്റെ കരുണം മൂലം വീണ്ടും മനുഷ്യ ശരീരം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈ അപൂർവമായിട്ട് ലഭിക്കുന്ന ഈ മനുഷ്യ ശരീരം കൊണ്ട്, കാരണം മറ്റുള്ള ജീവജാലങ്ങൾക്കൊന്നും തന്നെ ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനുള്ള കഴിവില്ല. കാരണം അവർ പൂർണ്ണമായിട്ടും അജ്ഞാനത്തിലാണ്, പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ്. അവർക്ക് ഈ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ തക്കവണ്ണം അവരുടെ കോൺഷ്യസ്നസ്, അവബോധം വളർന്നിട്ടില്ല എന്ന് മനസ്സിലാക്കണം. എന്നാൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അവബോധം എങ്ങനെ പുരോഗമിക്കുന്നു. എന്നാൽ മനുഷ്യ ശരീരത്തിന്റെ അവബോധത്തിന് അങ്ങനെ പുരോഗമിച്ച് ജ്ഞാനം കരസ്ഥമാക്കാനുള്ള കഴിവുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുക. അതാണ് ഈ 13 മുതൽ 18 വരെയുള്ള അധ്യായത്തിലൂടെ ഭഗവാൻ ജ്ഞാനം ഉപദേശിക്കുന്നത് നമുക്ക്. ആ ജ്ഞാനം കരസ്ഥമാക്കാനുള്ള പ്രയത്നം നമ്മൾ ചെയ്യണം. അപ്പോൾ അർജുനൻ ഈ അധ്യായത്തിലൂടെ 6 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം. അതിൽ നമ്മൾ ക്ഷേത്രം എന്നാൽ എന്താണ്, ക്ഷേത്രജ്ഞൻ എന്നാൽ ആരാണ് എന്ന് നമ്മൾ പഠിച്ചു. ജീവാത്മാക്കളെയാണ് ക്ഷേത്രജ്ഞർ എന്ന് പറയുന്നത്. അതായത് ക്ഷേത്രത്തെ അറിയുന്നവൻ, ക്ഷേത്രത്തിനെ കുറിച്ചുള്ള അറിവുള്ളവൻ.
ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരമെന്നും ആ ക്ഷേത്രത്തിനുള്ളിൽ വാഴുന്ന, ക്ഷേത്രത്തെ അറിയുന്ന ജീവാത്മാവ് ക്ഷേത്രജ്ഞനാണ് എന്നും ഭഗവാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഭഗവാനും എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്നില്ലേ? അതെ, അപ്പോൾ ഭഗവാനും ക്ഷേത്രജ്ഞനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാക്കണം. ക്ഷേത്രജ്ഞൻ, രണ്ടുപേരും ക്ഷേത്രജ്ഞരാണെങ്കിലും ജീവാത്മാവിന് അവനവൻ സ്ഥിതി ചെയ്യുന്ന ശരീരത്തെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. എന്നാൽ പരമാത്മാവ് താൻ ഏതെല്ലാം എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത് കൊണ്ട് എല്ലാ ശരീരത്തെ കുറിച്ചുള്ള അറിവുമുണ്ട്. കൂടാതെ അദ്ദേഹം ഒരിക്കലും ഭൗതികമായിട്ടുള്ള ഒന്നിനെയും സ്വീകരിക്കാത്തത് കൊണ്ട് ഭൗതികതയിൽ നിന്ന് അകന്ന് ആധ്യാത്മികമായി തന്നെയാണ് അദ്ദേഹം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോ ശരീരത്തിലും വസിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഓരോ ജീവാത്മാവിന്റെയും ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം തന്നെ അറിയുന്നു. അതാണ് ക്ഷേത്രജ്ഞനായിട്ടുള്ള പരമാത്മാവ് ഭഗവാന്റെയും കൂടാതെ നമ്മൾ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസമായിട്ട് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയുള്ള ആ ജീവാത്മാക്കൾ വസിക്കുന്ന ആ ക്ഷേത്രം എന്നുള്ളത് 5 മഹാഭൂതങ്ങൾ. 5 മഹാഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ഭൂമി, അഗ്നി, ജലം, വായു, ആകാശം, 5 മഹാഭൂതങ്ങളും പിന്നെ മിഥ്യാഹങ്കാരം, ബുദ്ധി, പിന്നെ മനസ്സ്, ഇവ 3ഉം ചേർന്ന സൂക്ഷ്മ ശരീരവും കൊണ്ട് ഉണ്ടാക്കിയതാണ് എന്ന് മനസ്സിലാക്കണം. അതിൽ തന്നെ അങ്ങനെയുള്ള ആ ഭൗതിക ശരീരത്തിന് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, പിന്നീട് അതിനോടൊപ്പം തന്നെ 5 ഇന്ദ്രിയ വിഷയങ്ങൾ, ഇവയെല്ലാം തന്നെ ഉണ്ടാകുന്നു. അതെല്ലാം ചേർന്നിട്ടാണ് 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു ഭംഗിയുള്ള ശരീരം നമുക്ക് ലഭിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. എല്ലാം തന്നെ പ്രകൃതിയാൽ നമുക്ക് പ്രകൃതിയുടെ വിഭവങ്ങളാൽ അല്ലെങ്കിൽ മൂലകങ്ങളാൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ള ഓരോ ജീവജാലത്തിനും ഓരോ പ്രത്യേകമായിട്ടുള്ള ശരീരം ലഭിക്കുന്നു. അപ്പോൾ ആ ശരീരം നമുക്കറിയാം എത്രമാത്രം ഭംഗിയായിട്ടാണ് ഓരോരുത്തരുടെയും ശരീരം ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത്. എസ്പെഷ്യലി നമ്മൾ മൃഗങ്ങളെ എല്ലാം കണ്ടു കഴിഞ്ഞാൽ എത്രമാത്രം നമ്മൾ മയങ്ങി മോഹിച്ച് നിന്നു പോകും. അത്രമാത്രം ഭംഗിയാണ് ഓരോ ശരീരവും. അങ്ങനെ ആ ശരീരബോധത്തിലേക്ക് നമ്മുടെ അവബോധവും മാറ്റപ്പെടുന്നു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഓരോ ജീവജാലവും താൻ ഇരിക്കുന്ന ശരീരമാണ് താൻ എന്നുള്ള അവബോധത്തിലേക്ക് മാറ്റപ്പെടുകയും അങ്ങനെ പ്രകൃതിയുമായിട്ട് ചേർന്ന് നമ്മൾ ജീവിച്ചു പോകുന്നു. പ്രകൃതിയിൽ നിന്ന് അകന്നു പോകാൻ നമുക്കാകുന്നില്ല. അതാണ് പ്രകൃതിയുടെ അധീനതയിലേക്ക് വഴങ്ങി നമ്മൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങിയും പിണങ്ങിയുമെല്ലാം പ്രകൃതിയുടെ അധീനതയിൽ പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായിട്ട് നമ്മൾ ജീവിച്ചു പോകുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ജ്ഞാനം എന്നുള്ളത്. എന്താണ് വാസ്തവത്തിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നടക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ശരീരം എങ്ങനെ ഓരോ ശരീരവും വ്യത്യസ്തമായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിലും ആ ഓരോ ശരീരവും ഈ 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. അതിന്റെ പുറമോടി കണ്ടിട്ട് നമ്മൾ മയങ്ങി വീഴുന്നു ആ ശരീരത്തിൽ. പക്ഷേ വാസ്തവത്തിൽ ഈ ശരീരം എന്നുള്ളത് വെറും ജഡവസ്തു. 24 മൂലകങ്ങളാൽ നമ്മളൊരു കളിമൺ പാത്രം ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. കളിമണ്ണിന്റെ എന്തെങ്കിലും ഒരു ബൊമ്മയെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിലും ഈ പഞ്ചഭൂതങ്ങളുണ്ട്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവയാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് ആ ഒരു ബൊമ്മ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുള്ളിലേക്ക് നമ്മൾ കറണ്ടോ അതുമാതിരി എന്തെങ്കിലോ കടത്തി വിട്ട് കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുന്നു. അതുപോലെ ഈ ശരീരം കാണുമ്പോൾ നമ്മൾ കളിപ്പാട്ടങ്ങളെല്ലാം തന്നെ എത്ര ഭംഗിയായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അത് വെറും ജീവനില്ലാത്തതാണ് എന്ന് നമുക്ക് അത് കാണുമ്പോൾ അറിയാൻ സാധിക്കും. കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കുട്ടികൾ നമ്മൾ ബാറ്ററി വെച്ചോ അല്ലെങ്കിൽ കറണ്ട് വെച്ചോ ഓരോ കളിപ്പാട്ടവും പ്രവർത്തിപ്പിക്കുമ്പോൾ കുട്ടികൾ വിചാരിക്കുന്നു അതിനും നമ്മളെ പോലെ തന്നെ ജീവനുള്ളതാണ്. അതുപോലെ നമുക്ക് മനസ്സിലാകുന്നു, നമ്മുടെ ബുദ്ധി കുറച്ചുകൂടെ വികസിച്ചത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു അതെല്ലാം തന്നെ വെറും ജഡവസ്തുവാണ്. അതുപോലെ നമ്മുടെ ശരീരവും ജഡവസ്തുവാണ്. ഇതുപോലെ തന്നെ പഞ്ചമഹാഭൂതങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്. പുറമേ കാണുമ്പോൾ വളരെ മനോഹരമായിട്ട് തോന്നുന്നു, വളരെ മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്ന ഒരു കളിമൺ വസ്തു. നമുക്കറിയാം, കീ കൊടുക്കുമ്പോൾ കരയുന്ന പാവകളും വർത്തമാനം ചെയ്യുന്നതും എല്ലാം ഉണ്ട്. അതുപോലെ നമ്മളും സംസാരിക്കുന്നുണ്ട്, നമ്മളും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ചിന്തിക്കാനുള്ള സൂക്ഷ്മ ശരീരവും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് ചിന്തിക്കാനും ചിന്തിച്ച് പ്രവർത്തിക്കാനും ബുദ്ധി ഉപയോഗിക്കാനും എല്ലാം സാധിക്കുന്നു. എങ്കിലും
അതൊന്നും തന്നെ സ്ഥായിയായിട്ടില്ല. എങ്ങനെ? ജീവാത്മാവ് ഈ ശരീരത്തിൽ പ്രവേശിച്ചില്ലെങ്കിൽ ആ ശരീരത്തിന് വിലയേ ഇല്ല. അത് വെറും ജഡവസ്തുവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ പൂർണ്ണമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള അറിവ്, ജ്ഞാനം, അതെന്താണ് എന്ന് ഭഗവാൻ ഇനി പറഞ്ഞു തരുന്നു. മനുഷ്യ ശരീരം ലഭിച്ചത് കൊണ്ട് നമ്മൾ കരസ്ഥമാക്കേണ്ടുന്ന ആ ജ്ഞാനം എന്നാൽ എന്താണത്? ആരെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്? എന്തിനെ കുറിച്ച് അറിയണം? എങ്ങനെ അറിയണം? ആ അറിവ് നമ്മൾ എങ്ങനെ കരസ്ഥമാക്കണം? കരസ്ഥമാക്കിയതിനു ശേഷം നമ്മൾ പിന്നീട് എന്താണ് ചെയ്യേണ്ടത്? ഇതെല്ലാമാണ് അറിവായിട്ടുള്ളത്. അത് എന്താണ് എന്ന് ഭഗവാൻ അടുത്ത ശ്ലോകങ്ങളിലൂടെ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. അമാനിത്വമദം ഭിത്വം അഹിംസ ക്ഷാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മവിനിഗ്രഹഃ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവ ച ജന്മ മൃത്യു ജരാ വ്യാധി ദുഃഖദോഷാനുദർശനം അസക്തിരനഭിശ്വംഗഃ പുത്രദാരഗൃഹാദിഷു നിത്യം ച സമചിത്തത്വം ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യഭിചാരിണി വിവിക്തജേസേവിത്വം അരതീർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനം ഇതി പ്രോക്തം അജ്ഞാനം യഥോന്യത. ഭഗവാൻ പറയുന്നത് 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ 26 കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതെല്ലാമാണ് ജ്ഞാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതെല്ലാമാണ് ജ്ഞാനം. ഇതല്ലാതെ ഉള്ളതെല്ലാം തന്നെ അജ്ഞാനമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അതെല്ലാം എന്താണ് എന്ന് നമുക്ക് പഠിക്കാം. അമാനിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിനയം. എങ്ങനെയാണ് വിനയം നമ്മൾ വളർത്തിയെടുക്കേണ്ടത്? മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണം എന്ന ദുർമോഹം ഇല്ലാതിരിക്കുക. അതായത് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കാൻ നമ്മൾ ചില ഗുണങ്ങൾ നമ്മൾ വളർത്തിയെടുക്കണം. അതിനുശേഷം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ആചാര്യന്റെ ഉപദേശങ്ങളെല്ലാം അനുസരിക്കുന്നതോടുകൂടി നമ്മിൽ കൂടുതൽ ഗുണങ്ങൾ, ആധ്യാത്മിക ഗുണങ്ങൾ അല്ലെങ്കിൽ ദൈവിക ഗുണങ്ങൾ വളർന്നു വരുന്നു. ആദ്യം തന്നെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണം എന്ന ആഗ്രഹമുള്ളവർ വിനയം വളർത്തിയെടുക്കുക. മറ്റുള്ളവർ തന്നെ ബഹുമാനിക്കണമെന്ന ആഗ്രഹമേ ഇല്ലാതിരിക്കുക. കാരണം നമ്മൾ ഒരു ആചാര്യനെ സമീപിക്കാൻ പോകുകയാണ്, അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കാൻ പോകുന്നു, അദ്ദേഹത്തിൽ നിന്ന് ജ്ഞാനം കരസ്ഥമാക്കാൻ പോകുന്നു. അപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ എന്തായാലും നമ്മൾ വിനയത്തോടുകൂടി പെരുമാറേണ്ടതാണ്. കൂടാതെ ഗർവില്ലായ്മ, ഈ ശരീരമല്ല താൻ എന്ന് ബോധ്യപ്പെട്ട പൂർണ്ണജ്ഞാനിയായ ഒരാൾക്ക് മാന അപമാനങ്ങൾ പ്രശ്നമാകുന്നില്ല. ഗർവില്ലായ്മ എന്ന് പറയുമ്പോൾ മിഥ്യാഹങ്കാരം ഇല്ലാതിരിക്കുക. അമാനിത്വം അധംഭിത്വം, താൻ ഈ ശരീരമല്ല എന്നുള്ള അറിവോട് കൂടിയാണ് അദ്ദേഹം ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് പോകുന്നത്. കൂടാതെ അഹിംസ, ജനങ്ങളെ ആധ്യാത്മിക ബോധത്തിലേക്ക് ഉയർത്താൻ ശ്രമിക്കാത്തവർ അഹിംസ നിരതരെന്ന് തന്നെ കരുതാം. മറ്റുള്ള ജീവജാലങ്ങളെയും അവരെയും ആധ്യാത്മികതയിലേക്ക് പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കണം. അവരെ ഒരിക്കലും അധപ്പതിക്കാനുള്ള നമ്മാൽ അവരാരും തന്നെ അവരുടെ ജീവിതത്തെ അധപ്പതിക്കാനുള്ള ഇടവരുത്താൻ പാടില്ല. അതിനെ അഹിംസ എന്ന് പറയുന്നു. ആരെയും ഹിംസിക്കാതിരിക്കുക. ക്ഷമ, തന്നെ മറ്റുള്ളവർ പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും എല്ലാം പൊറുക്കാൻ നമ്മൾ പരിശീലിക്കണം. ലാളിത്യം, ശത്രുവിനോട് പോലും ആർജവത്തോടെ എല്ലാം തുറന്നു പറയാനുള്ള കഴിവ്. അങ്ങനെയുള്ള ഗുണങ്ങളോടുകൂടി നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ നമ്മൾ സമീപിക്കണം. ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് 6-ാമത്തെ അധ്യായത്തിൽ. തദ്വിധി 4-ാമത്തെ അധ്യായത്തിൽ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിനഃ തത്വദർശിനഃ. തത്വദർശിയായിട്ടുള്ള ജ്ഞാനികൾ, ആത്മീയ ആചാര്യന്മാർ നമുക്ക് ഉപദേശിച്ചു തരും. എപ്പോൾ? തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. ഒരു ആചാര്യനെ സമീപിച്ച് വിനയത്തോടുകൂടി അദ്ദേഹത്തെ സേവിക്കുകയും എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം സ്വയം ആത്മജ്ഞാനം കരസ്ഥമാക്കിയ ഒരാളായതുകൊണ്ട് അദ്ദേഹം നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നു, ജ്ഞാനം ഉപദേശിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാചാര്യനെ നമ്മൾ സമീപിച്ച് അദ്ദേഹത്തിനെ സേവിച്ചുകൊണ്ട്
അദ്ദേഹത്തിൽ നിന്ന് ജ്ഞാനം കരസ്ഥമാക്കേണ്ടതാണ്. അപ്പോൾ ആചാര്യന്റെ ഉപദേശാനുസരണം നമ്മൾ ഒരു ചിട്ടയോട് കൂടിയ ജീവിതം നയിക്കണം. അതിൽ പ്രധാനമാണ് ശൗചം, ശുചിത്വം. ശരീരവും ബഹിരംഗവും അന്തരംഗവുമായിട്ടുള്ള എല്ലാം തന്നെ ശുചിയായിട്ട് നമ്മൾ വയ്ക്കണം എന്ന് പറയും. അപ്പോൾ ബാഹ്യമായിട്ടുള്ള ശരീരത്തെ നമ്മൾ കുളി, പല്യത്തേപ്പ് മുതലായവ ചെയ്തിട്ട് ശുചിയാക്കി വെക്കുന്നു. ആഭ്യന്തരമായിട്ടുള്ള അന്തരംഗത്തെ എങ്ങനെ നമ്മൾ ശുചിയാക്കും? അത് ആചാര്യന്റെ ഉപദേശപ്രകാരം ആത്മീയമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ഭഗവാന്റെ നാമജപം, ഭഗവാനെ നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുക, ഭഗവാനെ പലവിധത്തിലും സേവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തന്നെ നമ്മൾ ശുചിയാക്കി വെക്കേണ്ടതാണ്. അതോടൊപ്പം സ്ഥൈര്യം, സ്ഥിരത, ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറാനുള്ള ദൃഢനിശ്ചയം, ആചാര്യന്റെ ഉപദേശപ്രകാരം ചിട്ടയോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളെല്ലാം തന്നെ അനുസരിക്കുക. അങ്ങനെ തനിക്ക് മുന്നേറണം, ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കണം എന്നുള്ള ദൃഢനിശ്ചയം നമ്മിൽ ഉണ്ടാകണം. ആത്മസംയമം, അതിനോടൊപ്പം നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. ഇന്ദ്രിയങ്ങളും മനസ്സുമാണ് ഭൗതികതയിലേക്ക് നമ്മളെ വലിച്ചിഴക്കുന്നത്. അതുകൊണ്ട് അവയെ നിയന്ത്രിക്കണം. എങ്ങനെ? ഇതുപോലെ ആത്മീയ ജീവിതത്തിനോടുള്ള ദൃഢനിശ്ചയത്തോടു കൂടി പെരുമാറുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ദ്രിയങ്ങൾ നിയന്ത്രണ വിധേയമാകുന്നു. ആത്മസംയമനം എന്ന് പറയുമ്പോൾ ആധ്യാത്മിക പുരോഗതിക്ക് ദോഷകരമായ ഒന്നും അംഗീകരിക്കാതിരിക്കുക, ഇന്ദ്രിയ നിയന്ത്രണം. അതായത് ഭൗതികമായിട്ടുള്ളത് എന്തെല്ലാം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്നുവോ അതെല്ലാം തന്നെ നമ്മൾ ഉപേക്ഷിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സ്ഥിരതയോടുകൂടി ആത്മജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി വളർത്തിയെടുക്കുക. ആവശ്യമില്ലാത്ത വാശിക്ക് നാം വഴങ്ങിപ്പോകരുത്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറുന്നതിനുള്ള കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശരീരത്തെ സജ്ജമാക്കി സൂക്ഷിക്കുന്നതിന് വേണ്ടി മാത്രം നമ്മൾ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്ക് കീഴടങ്ങുക. ഇപ്പോൾ വിശപ്പ് വരുമ്പോൾ നമുക്ക് ആഹാരം കഴിക്കാതിരിക്കാനാവില്ല. കാരണം ആഹാരം കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം തകരാറിലാകുന്നു. ആരോഗ്യം തകരാറിലായാൽ നമുക്ക് ഈ ആത്മീയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് തടസ്സമാകുന്നു. അതുപോലെ ഉറക്കം, മിതമായിട്ടുള്ള ഉറക്കം നമ്മൾ ചെയ്യണം. കാരണം ഉറങ്ങിയില്ലെങ്കിൽ ഇതുപോലെ ശരീരം ടയേർഡാകുന്നു. നമുക്ക് നാമജപം ചെയ്യാനൊന്നും രാവിലെ എണീക്കാനൊന്നും സാധ്യമാകില്ല. അല്ലാതെ അനാവശ്യമായിട്ട് ശരീരം എന്തെങ്കിലും ആഗ്രഹിക്കുകയാണെങ്കിൽ, ഇപ്പോൾ സിനിമ കാണണം, പുറത്തേക്ക് ട്രിപ്പിന് പോകണം, അതുപോലെയുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, എപ്പോൾ നമ്മൾ ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾ അനാവശ്യമായിട്ട് ഓരോ ആഗ്രഹങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവയെ എല്ലാം നിയന്ത്രിച്ച് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്ത് ശരീരത്തെ ആരോഗ്യപരമായി നിർത്തുവാനുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ആത്മജ്ഞാനത്തിലേക്ക് വേണ്ട, പുരോഗതിക്ക് വേണ്ട പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അങ്ങനെ മിഥ്യാ അഹങ്കാരമില്ലായ്മ, ഞാൻ ശരീരമോ മനസ്സോ ആണ് എന്നുള്ള വിചാരത്തെ ഇല്ലാതാക്കുക, അതിനെ നിരസിക്കുക. ഞാൻ കൃഷ്ണന്റെ സേവകനാണ് എന്ന് അംഗീകരിക്കുക. ആ ഒരവസ്ഥയിൽ നമ്മൾ ഭൗതികമായിട്ടുള്ളതിനെ എല്ലാത്തിനെയും നമ്മൾ തിരസ്കരിക്കുകയും ആത്മീയ ജ്ഞാനത്തിന്റെ മാർഗത്തിലേക്ക് പോകാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തിരിക്കുമ്പോൾ, നമ്മൾ അങ്ങനെ മുന്നേറുമ്പോൾ നമ്മുടെ ഉള്ളിൽ അറിവുണ്ടാകുന്നു. എന്തിനെക്കുറിച്ച്? ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം നമ്മിൽ ഉണ്ടാകുന്നു. അതെല്ലാം തന്നെ ഉണ്ടാകുന്നതിനുള്ള കാരണം എന്താണ്? നമ്മൾ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ പഠിക്കുകയും ഗുരുവിന്റെ ഉപദേശങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ഗുരുവിലൂടെ നമുക്ക് ആ അറിവുണ്ടാകുന്നു. എന്തുകൊണ്ട് ജന്മമൃത്യു ജരാവ്യാധി ഇങ്ങനെ സംഭവിക്കുന്നു? ഓരോ ജീവാത്മാവും ഇങ്ങനെ കഷ്ടപ്പെടുന്നതിന്റെ കാരണം എന്താണ്? ഇതെല്ലാം തന്നെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ശരിയായ ഉറവിടത്തിൽ നിന്ന് ഇവയെക്കുറിച്ച് പതിവായി കേൾക്കുക. അങ്ങനെ ഭൗതിക ജീവിതത്തോട് വെറുപ്പ് തോന്നാൻ നമുക്ക്, അല്ലെങ്കിൽ അതിനോട് വൈരാഗ്യം വളർത്തിയെടുക്കാൻ സാധിക്കും. കാരണം നമ്മൾ എല്ലായ്പ്പോഴും കാണുന്നത് തന്നെയാണ് വീണ്ടും വീണ്ടും കാണുന്നത്. അതായത് മരണത്തെ തുടരെ തുടരെ നമ്മൾ നമ്മുടെ വീടുകളിലും ബന്ധുക്കളുടെ വീടുകളിലും എല്ലാം തന്നെ മരണം കണ്ടുകൊണ്ടേയിരിക്കുന്നു, വാർദ്ധക്യം കണ്ടുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ അസുഖങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം നമ്മൾ തുടരെ തുടരെ കാണുന്നത് തന്നെ വീണ്ടും വീണ്ടും കാണുന്നു. എന്നിട്ടും നമുക്ക്
ഈ ഭൗതികമായിട്ടുള്ള ജീവിതത്തോടെ എന്തുകൊണ്ട് വൈരാഗ്യം വരുന്നില്ല? അത് ആത്മജ്ഞാനം വളർത്തിയെടുക്കാനുള്ള നമ്മുടെ മനസ്സിൽ ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. നമുക്ക് ഈ ജീവിതം, ശരീരബോധത്തിലുള്ള ജീവിതം നമുക്ക് വളരെ സുഖകരമായിട്ട് തോന്നുന്നു. ഇതാണ് ശരിയായിട്ടുള്ള ജീവിതം എന്ന് നമ്മൾ അംഗീകരിക്കുന്നു. അതുമൂലമാണ് ഈ ദുഃഖങ്ങളെല്ലാം കാണുന്നുണ്ടെങ്കിലും അതിനോട് നമുക്ക് ഒരു വൈരാഗ്യം വരുന്നില്ല. അതിന്റെ കാരണം ഇത് ശരിയായിട്ട് ആനന്ദം നമ്മൾ സുഖിക്കുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ ഇതെല്ലാം തന്നെ ദുഃഖമാണ്, ദുഃഖാലയം, അശാശ്വതമാണ്, മിഥ്യയാണ്. കാണുന്നതെല്ലാം തന്നെ ശരീരം എന്നുള്ളത് മിഥ്യയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരിയായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? വൈരാഗ്യം വളർത്തിയെടുക്കുക. ഭഗവാന് വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ള നമ്മുടെ സുഖ സൗകര്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം ത്യജിക്കാനായിട്ട് നമ്മൾ തയ്യാറാകണം. അങ്ങനെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി. എങ്ങനെ മുക്തി? കൃഷ്ണാവബോധത്തോടുകൂടി നമ്മുടെ ഗൃഹത്തിലുള്ളവർ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് കൃഷ്ണാവബോധം പരിശീലിക്കാൻ സാധിക്കുമെങ്കിൽ അത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. കാരണം എല്ലാവരും ജീവാത്മാക്കളാണ്. എല്ലാവരുടെയും ധർമ്മമാണ് ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. പക്ഷേ അതിന് വീട്ടിൽ നിന്ന് അനുകൂല പരിസ്ഥിതി അല്ല. പക്ഷെ എനിക്ക് അതിനെ പരിശീലിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് ഭഗവാനെ സേവിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷെ വീട്ടിൽ ആരും തന്നെ അനുകൂലമായ പരിസ്ഥിതി ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഗൃഹത്തിലുള്ളവരോട് നമുക്ക് വൈരാഗ്യം വളർത്തിയെടുക്കാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതായത് ഈ ഉന്നതമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പരിശ്രമിക്കുന്നത്. അപ്പോൾ ഇതൊന്നും തന്നെ സ്ഥായി അല്ല എന്ന് മനസ്സിലാക്കി, ഏക ബന്ധു ഭഗവാൻ മാത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളോട് ആരോടും ഗൃഹം വിട്ടുപോകണമെന്ന് ഭഗവാൻ പറയുന്നില്ല. പക്ഷേ ആ ബന്ധത്തിന്റെ, ആ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളുടെ ഒരു ക്ഷണികമായിട്ടുള്ള, നശ്വരമായിട്ടുള്ള അവസ്ഥയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, ഭൗതിക നേട്ടത്തിലോ നഷ്ടത്തിലോ ആഹ്ലാദിക്കുകയോ വിഷമിക്കുകയോ ചെയ്യരുത്. അഭേദ്യമായ ഭക്തി നിർവഹണം ചെയ്തുകൊണ്ട് അതിൽ നിന്ന് മുക്തരാകുവാനായിട്ട് ശ്രമിക്കുക. ഭൗതികമായിട്ടുള്ള ലാഭവും നഷ്ടവും എല്ലാം തന്നെ നശ്വരമാണ് എന്ന് മനസ്സിലാക്കുക. ഭഗവാനിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, അങ്ങനെ ഭഗവാനെ സേവിച്ചുകൊണ്ട് മുന്നേറുവാനായിട്ട് പരിശ്രമിക്കുക. ഭഗവാനിലുള്ള ഭക്തി. അപ്പോൾ ഈ അവസരത്തിൽ ഭൗതികമായിട്ടുള്ള വൈരാഗ്യം വളർത്തിയെടുക്കുന്നതോടുകൂടി ഭഗവാനിൽ നമുക്ക് ആസക്തി വളർത്തിയെടുക്കാൻ സാധിക്കും, ഭക്തി വളർത്തിയെടുക്കാൻ സാധിക്കും. അങ്ങനെ പരിശുദ്ധ ഭക്തിയിലേക്ക് ഒരു ഭക്തൻ ഉയരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആ ഭൗതികമായിട്ടുള്ള ജീവിതവും ആൾക്കൂട്ടവും എല്ലാം തന്നെ എന്താണ് പറയുക, ഒരു അലർജി ആയിട്ട് തോന്നുന്നു. കാരണം ഇതെല്ലാം അവരെല്ലാവരും ഭൗതികമായ കാര്യങ്ങളാണ് വിചാരിക്കുന്നത്, ഡിസ്കസ് ചെയ്യുന്നത്. അതിനിടയിൽ താൻ മാത്രം ഈ ആധ്യാത്മിക കാര്യത്തിൽ മുഴുകിയിരിക്കുമ്പോൾ ആ ഭക്തന് ഏകാന്തമായ സ്ഥലത്ത് ചെന്ന് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. അങ്ങനെ ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ തോന്നുന്നു. കാരണം ഭഗവാനെ സേവിച്ചുകൊണ്ട് ഭഗവാനുമായിട്ട് മാത്രമാണ് തനിക്ക് ബന്ധമുള്ളത് എന്നുള്ള ആ ഒരു അറിവ് അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. അങ്ങനെ ഭൗതികമായിട്ടുള്ള സംഘത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആത്മസാക്ഷാത്കാരത്തിന്റെ തന്റെ സ്വയം ആ ജീവാത്മാവിനെ കുറിച്ചുള്ള, ആ ജീവാത്മാവിനെ പരിശുദ്ധിയിലേക്ക് നയിക്കാനുള്ള അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മനസ്സിലാകുന്നു. തത്വചിന്തയിലൂടെ അങ്ങനെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കാൻ പരിശ്രമിക്കണം. ഇതെല്ലാമാണ് ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇത് കഴിഞ്ഞുള്ളതെല്ലാം, ഇതിന് പുറമെയുള്ളതെല്ലാം തന്നെ അജ്ഞാനമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കലാണ് അറിവ് നേടുന്നതിനുള്ള യഥാർത്ഥ രീതി. ഇതെല്ലാം തന്നെ ആധ്യാത്മികമായിട്ടുള്ള ഗുണങ്ങളാണ്. ഇത് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്ത് മുന്നേറുന്നതോടുകൂടി ഈ അറിവുകളെല്ലാം തന്നെ ക്രമേണ നമ്മിൽ ഓരോന്നോരോന്നായിട്ട് ഉണർന്നുണർന്ന് വരുന്നു. നമ്മൾ ആ ഭഗവാന്റെ ഭക്തിയിൽ എത്രമാത്രം ശ്രദ്ധ കൊടുക്കുന്നുവോ അത്രയ്ക്ക് നമ്മുടെ ഉള്ളിൽ ആധ്യാത്മിക ജ്ഞാനം വളർന്നു വരുന്നു. ഈ അറിവുകൾക്കപ്പുറം ഊഹിക്കപ്പെടുന്നത് എന്തും തന്നെ അജ്ഞതയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് ജ്ഞാനം ആയിട്ടുള്ളത്. അവസാനം നമ്മൾ ഭഗവാനിലേക്ക് എത്തണം.
ഭഗവാൻ മാത്രമാണ് ശാശ്വതനായിട്ടുള്ളത്, അദ്ദേഹമാണ് എന്റെ ഏക ബന്ധു എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നമ്മിൽ എപ്പോൾ വളരുന്നുവോ അപ്പോൾ നമ്മൾ ഭക്തിയിലേക്ക് ഉയരുന്നു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഭഗവാന് ശരണാഗതനാകാനും ഭഗവാന്റെ സേവയ്ക്കിൽ ആഗ്രഹിക്കാനും കഴിവ് വരുമ്പോൾ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാനായിട്ട് സാധിക്കുന്നു. ഇനി അർജുനൻ ചോദിക്കുന്നത് ജ്ഞേയം എന്നാൽ എന്ത്? ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്. ആരിനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്? അതാണ് ഭഗവാൻ പറയുന്നത് ഇനി അടുത്ത ശ്ലോകങ്ങളിലൂടെ. പരമാത്മാവിനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ചുള്ള ശരിയായിട്ടുള്ള അറിവ് നമ്മൾ കരസ്ഥമാക്കണം. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചാണ്. ഭക്തന് മാത്രമേ കർമ്മക്ഷേത്രം അല്ലെങ്കിൽ ശരീരം, ജ്ഞാനത്തിന്റെ പ്രക്രിയ, ആത്മാവിനെയും പരമാത്മാവിനെയും മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോൾ അറിയേണ്ടത് ആരിനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്? അറിയേണ്ടതും എല്ലായിടത്തും നിൽക്കുന്നതും സർവവ്യാപിയുമായിട്ടുള്ള പരമാത്മാവിനെ കുറിച്ച് അറിയാൻ ആത്മാവിന് കഴിയും. പരമാത്മാവിന് അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളുണ്ട്. പരമാത്മാവാണ് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉറവിടം. പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. ജ്ഞേയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് പരമാത്മാവിനെ കുറിച്ച് അറിയുന്നു. നമ്മൾ ജീവാത്മാക്കളാണ്. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ആരെ കുറിച്ചാണ്? പരമാത്മാവിനെ കുറിച്ച്. അദ്ദേഹം എവിടെ വസിക്കുന്നു, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അത് മനസ്സിലാക്കുന്നതാണ് ജ്ഞേയം. അതായത് ജീവാത്മാവ് തന്റെ ബന്ധുവും തന്റെ സുഹൃത്തും തന്റെ ആരാധ്യനുമായിട്ടുള്ള പരമാത്മാവിനെ കുറിച്ച് അറിയുക. എങ്ങനെയാണ് അപ്പോൾ പരമാത്മാവിനെ കുറിച്ചുള്ള അറിവ് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഏതൊന്നിന്റെ അറിവ് സനാതനമായതിനെ ആസ്വദിക്കുന്നതിന് ഉതകുമോ? ജ്ഞേയമായ അതിനെപ്പറ്റി ഞാൻ വിവരിച്ചു തരാം. അനാദിയും എന്നെ ആശ്രയിച്ചുള്ളതുമാണ് ബ്രഹ്മം. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണിത്. അപ്പോൾ ഭഗവാൻ ഇവിടെ ബ്രഹ്മം എന്നാൽ എന്ത് എന്ന് പറയുന്നു. അനാദിയാണ് ബ്രഹ്മം. കൂടാതെ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നത് ആരാണ്? ജീവാത്മാവ്. അപ്പോൾ ജീവാത്മാവിനെ ബ്രഹ്മം എന്നിവിടെ ഭഗവാൻ വിളിക്കുന്നു. ജീവാത്മാവിന്റെ ഒരു പേരാണ് ബ്രഹ്മം. ആ ബ്രഹ്മം എന്നുള്ള അവസ്ഥയിലേക്ക്, അഹം ബ്രഹ്മാസ്മി എന്നുള്ള അവസ്ഥയിലേക്ക്, ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള ആ ഒരു അറിവിലേക്ക് നമ്മൾ ഉയരുന്നതാണ് ആത്മജ്ഞാനത്തിന്റെ ഘട്ടം. നമുക്ക് സ്വയം മനസ്സിലാകുന്നു. ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ഈ ശരീരമാണ് എന്ന്. അതിൽ നിന്ന് പുറത്തേക്ക് വരാൻ നമുക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഭഗവാൻ പറഞ്ഞതുപോലെ നമ്മൾ ബ്രഹ്മമാണ് എന്നുള്ള അറിവ് നമ്മിൽ എപ്പോൾ ഉണരുന്നുവോ അതാണ് ആത്മജ്ഞാനത്തിന്റെ അവസ്ഥ. നമ്മൾ സ്വയം സാക്ഷാത്കരിക്കുന്നു. ഞാൻ ഈ ശരീരമല്ല, ഭഗവത് അംശമായ ആത്മാവാണ് എന്നുള്ള അറിവ് നമ്മിൽ വളർന്നു വരുന്നത് അവസ്ഥയാണ് ആത്മജ്ഞാനത്തിന്റെ അവസ്ഥ, ആത്മസാക്ഷാത്കാരം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മം അനാദിയാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. കൂടാതെ ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നതാണ്. ഭൗതിക ലോകത്തിലെ കാര്യകാരണങ്ങൾക്ക് അതീതമാണ്. ഭൗതിക ലോകത്തിൽ എന്തെല്ലാം സംഭവിക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഈ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹം അതിൽ നിന്നെല്ലാം ഉപരിയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ അർജുനൻ ചോദിച്ച ചോദ്യത്തിന്റെ 6ാമത്തെ ചോദ്യമായ ജ്ഞേയത്തിന് ഉത്തരം നൽകുകയാണ് ഭഗവാൻ. അറിയേണ്ടവ എന്നുള്ളത് ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് അറിയണം. ജീവാത്മാവിനെ കുറിച്ച് ഭഗവാൻ ഇവിടെ പറഞ്ഞു. ജീവാത്മാവ് അനാദിയാണ്, ഭഗവാനെ സദാ ആശ്രയിച്ചിരിക്കുന്നു. അല്ലാതെ ജീവാത്മാവ് ഭഗവാനെ പോലെ സ്വരാട്ടല്ല. തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ ജീവാത്മാവിന് സാധ്യമല്ല. ജീവാത്മാവ് സദാസമയവും ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നു. ഭഗവാന്റെ ശരണകമലങ്ങളിൽ, ഭഗവാന്റെ സംരക്ഷണത്തിൽ ഇരിക്കേണ്ട ഒരാളാണ് ജീവാത്മാവ്. ജീവാത്മാവ് സ്വതന്ത്രനല്ല. ആധ്യാത്മിക ലോകത്തിൽ ഭഗവാനോടൊപ്പം ഭഗവാന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിലാണെങ്കിലോ ജീവാത്മാവ് ഭൗതിക പ്രകൃതിക്ക് അധീനനായിട്ട് വസിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അങ്ങനെ ജ്ഞേയം എന്ന് പറയുമ്പോൾ ജീവാത്മാവും പരമാത്മാവും അറിയേണ്ടത്. ആരെയാണ് അറിയേണ്ടത്? ജ്ഞേയത്തെ അറിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ജ്ഞേയത്തെ അറിയുന്നവർക്ക്, അതായത് ജീവാത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ച് ഉള്ള അറിവ് കരസ്ഥമാക്കുന്നവർക്ക് ജീവിതത്തിന്റെ അമൃതം നുകരാം എന്ന് പറയും. അപ്പോൾ ജീവാത്മാവ് ബ്രഹ്മമാണ്, ഭഗവാനും ബ്രഹ്മമാണ്. ജീവാത്മാവ് വിജ്ഞാന ബ്രഹ്മം,
ഭഗവാൻ ആനന്ദ ബ്രഹ്മം, പൂർണ്ണമായിട്ടുള്ള ആനന്ദത്തെ ഉൾക്കൊള്ളുന്ന ആനന്ദമയോഭ്യാസാത് എന്ന് പറയുന്നു. ഭഗവാൻ ആനന്ദ ബ്രഹ്മമാണ്, അദ്ദേഹം പരബ്രഹ്മമാണ്, നമ്മൾ വെറും ബ്രഹ്മം മാത്രം. കാരണം നമ്മൾ അണുവാണ്, ഭഗവാൻ വിഭുവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആശ്രയത്തിലാണ് നമ്മൾ എല്ലാവരും ഇരിക്കുന്നത്. അങ്ങനെയുള്ള പരമാത്മാവ് എല്ലാ ദിക്കിലും തന്റെ ശരീരത്തെ വ്യാപിച്ചിരിക്കുന്നു. സർവദഃ പാണിപാദം തത് സർവദോക്ഷി ശിരോമുഖം സർവദഃ ശ്രുതിമൻ ലോകേ സർവമാവൃത്യ തിഷ്ഠതി. കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലായിടത്തും വ്യാപിച്ചുകൊണ്ട് പരമാത്മാവ് സർവവ്യാപിയായി സ്ഥിതി ചെയ്യുന്നു. കാരണം അദ്ദേഹം പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളുടെയും ശരീരത്തിനുള്ളിൽ വസിക്കുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും മുഖങ്ങളും എല്ലാം തന്നെ എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നു എന്നർത്ഥം. കാരണം അദ്ദേഹം ഇല്ലാത്ത ഒരു ദിക്കില്ല, ഒരു സ്ഥലമില്ല, ഒരു ജീവസത്തയില്ല. എല്ലാ ശരീരങ്ങളിലും അദ്ദേഹം വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൈകാലുകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും ചെവികളും എല്ലാം തന്നെ എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം സർവവ്യാപിയായിട്ട് സ്ഥിതി ചെയ്യുകയാണ്. എണ്ണമറ്റ രശ്മികൾ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സൂര്യനെ പോലെയാണ് പരമാത്മാവ് അഥവാ പരമദിവ്യോത്തമ പുരുഷൻ. സർവവ്യാപ്തമായ രൂപത്തിൽ അദ്ദേഹം നിലകൊള്ളുന്നു. സകല ജീവജാലങ്ങളെയും അത് ഉൾക്കൊള്ളുന്നു. ആദിമഹാഗുരുവായ ബ്രഹ്മാവ് മുതൽ കൊച്ചുറുമ്പ് വരെയുള്ള എല്ലാ വ്യക്തിഗത ജീവസത്തകളും ഭഗവത് ശരീരത്തിൽ വാഴുന്നുണ്ട്. അങ്ങനെ എല്ലാ ദിക്കിലും പരമാത്മാവ് വ്യാപിച്ചിരിക്കുന്നു. പരമാത്മാവ് സർവവ്യാപ്തമാണ്. അപ്പോൾ ഈ ശ്ലോകം പരമാത്മാവിനെയാണ്, ജീവാത്മാവിനെ അല്ല കുറിക്കുന്നത് എന്നിവിടെ പ്രഭുപാദ എഴുതിയിരിക്കുന്നു. കാരണം പരമാത്മാവാണ് എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നത്. ജീവാത്മാവ് വ്യക്തിഗത ജീവാത്മാവാണ്. അദ്ദേഹം ഇരിക്കുന്ന ശരീരത്തെ മാത്രമേ വ്യാപിക്കുന്നുള്ളൂ. എന്നാൽ പരമാത്മാവ് എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള പരമാത്മാവിനെ നമ്മൾ എങ്ങനെയാണ് അറിയേണ്ടത്? സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ഛൈവ നിർഗുണം ഗുണഭോക്തൃച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. അതായത് എല്ലാ ജീവജാലങ്ങളുടെയും ഇന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും, അവയുടെ എല്ലാം, അതായത് ഈ ഭൗതിക പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ ശരീരത്തിന്റെ, അപ്പോൾ ഭൗതിക പ്രകൃതിയാലാണ് ഈ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങളുടെ എല്ലാം ഉൽപ്പത്തി സ്ഥാനം പരമാത്മാവാണ്. അതുകൊണ്ട് ഭഗവാനെ ഋഷികേശ എന്ന് വിളിക്കുന്നു. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല, ഭഗവാന് ഇന്ദ്രിയങ്ങളില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മൾ ജീവജാലങ്ങൾക്കെല്ലാം ലഭിച്ചിരിക്കുന്ന ഇന്ദ്രിയങ്ങൾ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ്. ഭൗതികമായിട്ടുള്ള വസ്തുക്കളാൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കണ്ണുകളും മൂക്കുകളും ചെവികൾ, കൈകാലുകൾ, ഇവയെല്ലാം തന്നെ ഭൗതികമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. എന്നാൽ ഭഗവാനാണെങ്കിലോ അദ്ദേഹം സച്ചിദാനന്ദ വിഗ്രഹമാണ്. പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ആ അവസ്ഥയിലും സച്ചിദാനന്ദ വിഗ്രഹം തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളല്ല ഉള്ളത്. പിന്നെയോ അദ്ദേഹത്തിന് ആത്മീയമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നില്ല. അദ്ദേഹത്തെ നിർഗുണൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തിന് ഭൗതിക ഇന്ദ്രിയങ്ങളില്ല. എന്നാലോ സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്. ആ പരമാത്മാവാണ് എല്ലാ ജീവജാലങ്ങളെയും ഇവിടെ നിലനിർത്തുന്നത്, സംരക്ഷിക്കുന്നത്. എങ്കിലും ആ ജീവാത്മാക്കളുടെ പ്രവർത്തനങ്ങളിലോ ഭൗതികമായിട്ടുള്ള സുഖഭോഗങ്ങളിലോ ഒന്നിലും തന്നെ ഭഗവാൻ ആസക്തനല്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിൽ നിലകൊള്ളുന്നു. ത്രിഗുണാതീതനും അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോൾ 3 ഗുണങ്ങൾക്ക് അതീതനാണ് അദ്ദേഹം. കാരണം 3 ഗുണങ്ങളെ ഭഗവാനാണ് നിയന്ത്രിക്കുന്നത്. ഭഗവാന്റെ ശക്തിയാണ് ത്രിഗുണങ്ങൾ. ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യയ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. 3 ഗുണങ്ങൾ ഭഗവാന്റെ ശക്തിയാണ്. അതേസമയമോ അതാണ് ഇവിടെ ത്രിഗുണാതീതൻ. ആ ഗുണങ്ങൾ അതുകൊണ്ട് ഭഗവാനെ ബാധിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം ആ ഗുണങ്ങളുടെ യജമാനനാണ് എന്ന് പറയുന്നു.
പരമതത്വം ചരങ്ങളും അചരങ്ങളുമായ എല്ലാ ജീവികളുടെ ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അതിദൂരസ്ഥനെങ്കിലും ഏവർക്കും സമീപസ്ഥനുമാണ് അദ്ദേഹം. അങ്ങനെയുള്ള പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്നുണ്ട് പരമാത്മാവായിട്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഈ ഭൗതിക പ്രപഞ്ചത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭൗതിക പ്രപഞ്ചത്തിലും സൂപ്പർ സോളായിട്ട് അദ്ദേഹം ഗ്രഹങ്ങളെയെല്ലാം നിലനിർത്തുന്നതും ഈ പ്രപഞ്ചത്തിലെങ്ങും ചലിക്കുന്ന ആ ശക്തി ഭഗവാന്റെ ശക്തിയാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ അദ്ദേഹം അകത്തും പുറത്തും ഭഗവാന്റെ ശക്തിയാൽ അദ്ദേഹം കുടികൊള്ളുന്നു. അതിസൂക്ഷ്മ ഭാവം മൂലം ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. എന്നാലോ ഭഗവാൻ വളരെ സൂക്ഷ്മനാണ് എന്ന് പറഞ്ഞാൽ ആധ്യാത്മികനായതുകൊണ്ട് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ ദർശിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, അറിയാൻ സാധിക്കുന്നില്ല. സൂക്ഷ്മഭാവത്തിലാണ് അദ്ദേഹം വർത്തിക്കുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. മനസ്സ് സൂക്ഷ്മ ശരീരമായിട്ട് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുണ്ട്. എന്നാലോ നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിനെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അതിലും സൂക്ഷ്മനാണ് ഭഗവാൻ എന്ന് പറയുന്നു പരമാത്മാവ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്ക് ഒരിക്കലും കാണാൻ സാധിക്കുന്നില്ല. എന്നാലോ അദ്ദേഹം സ്വന്തം ആധ്യാത്മിക ലോകത്തിൽ വസിക്കുന്നുണ്ടെങ്കിലും വളരെ ദൂരെയാണെങ്കിലും നമ്മുടെ സമീപത്തായിട്ട് ജീവാത്മാവിനോടൊപ്പം അദ്ദേഹം ഹൃദയത്തിൽ വാഴുന്നു. അപ്പോൾ വളരെ ദൂരസ്ഥനാണെങ്കിലും അദ്ദേഹം സമീപസ്ഥനുമാണ്. അവിഭക്തം ച ഭൂതേഷു വിഭക്തം ഇവ ച സ്ഥിതം ഭൂതഭർതൃ ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭ വിഷ്ണു ച. ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്, ഏകനായി സ്ഥിതി ചെയ്യുന്നു. ഭൂതജാലത്തെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പരമാത്മാവ് ഏകനാണ്. ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് അങ്ങനെ വിസ്തരണം ചെയ്യുന്നത്. അനേക പരമാത്മാക്കളായിട്ട് ഓരോ ജീവിയിലും ഒരു പരമാത്മാവുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഏകനായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു അനേകം പരമാത്മാക്കളാകുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ എക്സിസ്റ്റൻസ് ഇല്ലാതാകുന്നുണ്ടോ? ഇവിടെ പറയുന്നത് പരമാത്മാവ് അവിഭാജ്യനാണ്. നമ്മൾ ഒരു മെഴുകുതിരിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു വിളക്കിൽ നിന്ന് അനേകം വിളക്കുകൾ കൊളുത്തുന്നത് പോലെ ആ ഓരോ വിളക്കും പ്രത്യേകം പ്രത്യേകം വിളക്കുകളാണ്. എന്നാലോ അതിന്റെ ഗുണങ്ങൾ എല്ലാം തന്നെ ആ തീയിന്റെ ചൂടും വെളിച്ചവും എല്ലാം തന്നെ ഒരേപോലെ എല്ലാ വിളക്കുകളിലും ഉണ്ട്. അതുപോലെ പരമാത്മാവ് ഏകനാണ്. ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് വിസ്തരണം ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം അനേകം പരമാത്മാ ശരീരങ്ങളാകുന്നതോടുകൂടി അദ്ദേഹത്തിന്റെ ഗുണങ്ങളെല്ലാം ഇല്ലാതാകുന്ന ഒരിക്കലുമില്ല. ആ ഓരോ പരമാത്മാവിനും ആ ഒറിജിനൽ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ശക്തിയും എല്ലാം തന്നെയുണ്ട്. ഒന്നും തന്നെ വ്യത്യാസമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥ. ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയിൽ വസിക്കുമ്പോൾ അദ്ദേഹം 16,008 സ്ത്രീകളെയാണ്, രാജകുമാരിമാരെയാണ് വിവാഹം കഴിച്ചത്. അദ്ദേഹം സ്വയം 16,008 കൃഷ്ണനായിട്ട് മാറുന്നു. അങ്ങനെ പറയുമ്പോൾ ആ ഒറിജിനൽ കൃഷ്ണനിൽ നിന്ന് അടുത്ത കൃഷ്ണനിലേക്ക് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഗുണങ്ങളിലോ സ്വഭാവത്തിലോ ശക്തിയിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഒന്നുമില്ല. അതാണ് വിസ്തരണം എന്ന് പറയുന്നത്. ഏകനായിട്ടുള്ള വ്യക്തി അനേകമാകുന്നു, പക്ഷേ ഒരു വ്യത്യാസവും ഇല്ലാതെ. അതിനാണ് വിസ്തരണങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ പരമാത്മാവ് ഇവിടെ അവിഭാജ്യനാണ് എന്ന് ഇവിടെ പറയുന്നു. എങ്കിലും അദ്ദേഹം ഏകനായിട്ട് സ്ഥിതി ചെയ്യുന്നു. കൂടാതെ സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം തന്നെ ആ ഭഗവാനാണ് നിർവഹിക്കുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കണം. പരമാത്മാവ് വിഭജിക്കപ്പെട്ടതായി തോന്നുമെങ്കിലും അദ്ദേഹം ഏകനാണ്. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുകയും സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം നടത്തുന്നതും ആ ഭഗവാനാണ്. അദ്ദേഹമാണ് സർവ ജ്യോതിഷുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നു. അതായത് ഭൗതിക പ്രപഞ്ചത്തിൽ കാണപ്പെടുന്ന ജ്യോതിസുകൾ, അതായത് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, നക്ഷത്രങ്ങൾ, ഇവയ്ക്കെല്ലാം തന്നെ പ്രകാശം ഭഗവാനിൽ നിന്ന് വരുന്നു. അതാണ് സ്രോതസ്, ഭഗവാനാണ്. കൂടാതെ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നു.
ഭൗതിക പ്രകൃതി എന്നുള്ളത് പദാർത്ഥമാണ്, ജഡവസ്തുവാണ്. അത് അന്ധകാരം നിറഞ്ഞതാണ്. ആ ഭൗതിക പ്രകൃതിയിൽ പ്രകാശത്തിന് വേണ്ടിയിട്ട് നമ്മൾ സൂര്യനെ ആശ്രയിക്കുന്നു. എന്നാൽ ഭഗവാന്റെ ആധ്യാത്മിക ലോകം സ്വയം പ്രകാശിതങ്ങളായിട്ടുള്ള ലോകങ്ങളാണ്. അപ്പോൾ ഭഗവാൻ സ്വയം ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് അകന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ ഭൗതികമായ ശരീരം സ്വീകരിച്ച് ഇവിടെ നിത്യബദ്ധരായിരിക്കുന്നത് പോലെ അല്ല ഭഗവാൻ. അദ്ദേഹത്തിന് ഭൗതിക പ്രകൃതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹം ഭൗതിക പ്രകൃതിയിൽ നിന്ന് അകന്നു നിൽക്കുന്നു, അതിക്രമിച്ചു നിൽക്കുന്നു. സ്വന്തം ധാമം എന്നുള്ളത് ആധ്യാത്മിക ധാമമാണ്. അവിടെ സ്വയം പ്രകാശിതങ്ങളാണ്, അന്ധകാരമില്ലാത്ത സ്ഥലമാണത്. കൂടാതെ അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്, ആ പരമസത്യമാണ്, പരമപുരുഷനാണ്, പരമാത്മാവായിട്ട് എല്ലാ ഹൃദയങ്ങളിലും കുടികൊള്ളുന്നത്. അദ്ദേഹത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അദ്ദേഹം സ്വയം അറിവാണ്, ജ്ഞാനമാണ്. ജ്ഞാനത്തിന്റെ ഒരു മൂർത്തിമത് ഭാവമാണ് ഭഗവാൻ. അതാണ് സത്ത് ചിത്ത ആനന്ദം എന്ന് പറയുന്നത്. സത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ശാശ്വതനാണ്. ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണ ജ്ഞാനത്തോടു കൂടിയത്, ജ്ഞാനത്തിന്റെ മൂർത്തിഭാവം, ആനന്ദത്തിന്റെ മൂർത്തിഭാവം ഭഗവാൻ. അങ്ങനെ അറിവ്, സ്വയം അറിവാണ് ഭഗവാൻ. നമ്മൾ അറിയേണ്ടത് ഭഗവാനെയാണ്. നമ്മുടെ അറിവിന്റെ ലക്ഷ്യം ആ ഭഗവാനാണ്. നമ്മൾ മനസ്സിലാക്കി നമ്മൾ ചെന്ന് ചേരേണ്ടത് എവിടെയാണ്? ആ ഭഗവാനിലാണ്. ആ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ ഭഗവാൻ തന്നെ എന്ന് പറയും. അപ്പോൾ ഇനി ഭഗവാൻ പറയുന്നത് കർമ്മക്ഷേത്രം, ശരീരം, ജ്ഞാനം, ജ്ഞേയം, ഇവയെ പറ്റി ഭഗവാൻ സംക്ഷിപ്തമായിട്ട് പറഞ്ഞു തന്നിരിക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നത് ഭക്തന്മാർക്ക് മാത്രമേ ഈ വിഷയങ്ങൾ മനസ്സിലാക്കി ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കൂ. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ എത്രമാത്രം വിവരിച്ചാലും ചിലർക്ക് മനസ്സിലാകില്ല. ഭഗവാൻ പറയുന്നത് ഭക്തന്മാരാകണം, ഭഗവാനെ സേവിക്കണം, ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ മുൻജന്മ കർമ്മ പാപകർമ്മഫലങ്ങൾ പോയിട്ട് നമുക്ക് ഈ ജ്ഞാനം കരസ്ഥമാക്കാൻ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. കാരണം ഭക്തൻ ഭഗവാനെ സേവിക്കുന്നത് വഴി അദ്ദേഹത്തിന് ഈ ജ്ഞാനത്തേക്കുള്ള ഈ അറിവ് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. കാരണം നമ്മളെ ഭഗവാനിൽ നിന്ന് അകറ്റി നിർത്തുന്നത് നമ്മുടെ മുൻജന്മ പാപകർമ്മങ്ങളാണ്. ആ പാപകർമ്മങ്ങൾ നീങ്ങണമെങ്കിൽ നമ്മൾ ഭഗവാനെ സേവിച്ച് ഈ ജ്ഞാനം കരസ്ഥമാക്കണം. അങ്ങനെ ഭഗവാനെ സേവിച്ച് വരുന്നതോടുകൂടി, നമ്മൾ ഭഗവാന്റെ ഭക്തരായിട്ട് പുരോഗമിക്കുന്നതോടുകൂടി ഈ ജ്ഞാനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. മദ്ഭക്ത എന്നിവിടെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ജ്ഞാനം എന്നാൽ കൃഷ്ണാവബോധത്തിൽ സ്വയം മനസ്സിലാക്കുകയും എല്ലാറ്റിലും കൃഷ്ണനെ സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്നതാണ്. ജ്ഞാനം എന്നത് ഭക്തിയുത സേവനത്തെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനുള്ള പ്രാഥമിക ഘട്ടമല്ലാതെ മറ്റൊന്നുമല്ല. അതായത് ഭഗവാനെ കുറിച്ച്, ഭക്തിയെ കുറിച്ച് മനസ്സിലാക്കുന്ന ആദ്യത്തെ ഘട്ടമാണ് ജ്ഞാനം. നമ്മളിപ്പോൾ ഭഗവത്ഗീത അതാണ് പ്രാഥമികമായിട്ടുള്ള സ്റ്റഡി എന്ന് പറയുന്നത്. നമ്മളൊരു അടിത്തറ ഇടുക മാത്രമേ ആകുന്നുള്ളൂ. ഭക്തിയിലേക്ക്, ഭഗവാനിലേക്ക് ഒരു അടിത്തറ പാകുന്നതാണ് ഭഗവത്ഗീത. ഇതിൽ ബേസിക് നോളജ് മാത്രമാണുള്ളത്. ഇതിലും കൂടുതൽ നമ്മൾ പഠിക്കണം, പഠിച്ച് ഉയരണം. ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. ഭാഗവതം പഠിച്ച് മനസ്സിലാക്കുന്നതോടുകൂടി ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ ബേസിക് ആയിട്ടുള്ള നോളജ് ആണ് തരുന്നത്. ഭൗതിക പ്രപഞ്ചം എന്നാൽ എന്താണ്, നമ്മൾ ജീവാത്മാക്കൾ എന്നാൽ എന്താണ്, ഭഗവാൻ ആരാണ്, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം എന്താണ്, അങ്ങനെയുള്ള ഒരു ബേസിക് നോളജ്, ജ്ഞാനമാണ് ഭഗവാൻ തരുന്നത്. അപ്പോൾ ഇതിൽ പറയുന്ന ജ്ഞാനം എന്നുള്ളത് ഭക്തിയുത സേവനത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്ന പ്രാഥമിക ഘട്ടമാണ്. വിജ്ഞാനം എന്ന് പറയുന്നത് അറിവിന്റെ പ്രക്രിയ. എങ്ങനെ നമ്മൾ മനസ്സിലാക്കണം, ആ ജ്ഞാനത്തിന്റെ പ്രക്രിയ നമ്മൾ ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കൂ. അതായത് അറിയേണ്ടത് നമ്മൾ കേട്ട് മനസ്സിലാക്കണം എന്ന് പറയുന്നു. നമ്മൾ കേൾക്കുന്ന പ്രക്രിയയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അറിയുന്നവൻ അറിയേണ്ടത് അറിയുന്ന പ്രക്രിയ. അപ്പോൾ ക്ഷേത്രം എന്നാൽ ശരീരം, ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞാൽ ശരീരത്തെ അറിയുന്നവൻ. ജ്ഞാനം എന്നാൽ ജ്ഞാനവും ജ്ഞാനം സമ്പാദിക്കുന്ന പ്രക്രിയയും. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയേണ്ടത്,
ഇതെല്ലാം ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു തന്നിരിക്കുന്നു. ഇനി അടുത്തതായിട്ട് പ്രകൃതി, പുരുഷൻ, പ്രകൃതിയും പ്രകൃതിയെ ആസ്വദിക്കുന്ന പുരുഷനെ കുറിച്ചും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം. പ്രകൃതിയുണ്ട്, ഭൗതിക പ്രകൃതി. ആ ഭൗതിക പ്രകൃതിയുടെ ഒരു ശരീരം സ്വീകരിച്ച ജീവാത്മാവ് ഇവിടെ ശരീരസ്ഥനായിരിക്കുന്നു. ആ ശരീരവും ജീവാത്മാവും പിന്നെ ത്രിഗുണങ്ങളും തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? അതാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്നത്. ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചവയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും അനാദികളാണ് എന്ന് പറയുമ്പോൾ ഭഗവാൻ എപ്പോൾ സൃഷ്ടി ആരംഭിച്ചിരിക്കുന്നു അപ്പോൾ എല്ലാം ഭൗതിക പ്രകൃതിയുണ്ട്. ഈ ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിയിൽ പല ശരീരങ്ങൾ എടുത്തുകൊണ്ട് ജനിച്ച് മരിച്ച് ജീവിച്ചു പോന്നുകൊണ്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് 24 മൂലകങ്ങളെ കൊണ്ടുള്ള ഒരു ശരീരം ജീവാത്മാക്കൾക്ക് ലഭിക്കുന്നത്. അത് നമ്മൾ നേരത്തെ പഠിച്ചു. അതിനോടൊപ്പം തന്നെ ഈ ശരീരത്തോടൊപ്പം തന്നെ ജീവാത്മാവിനോടൊപ്പം വരുന്നതാണ് ത്രിഗുണങ്ങൾ. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ജീവാത്മാവിന് ഒരു ശരീരം ലഭിക്കുന്നതോടുകൂടി 3 ഗുണങ്ങളും ആ ശരീരത്തിനോടൊപ്പം ചേരുന്നു. സത്വം, രജസ്, തമസ് എന്നീ 3 ഗുണങ്ങൾ. അപ്പോൾ ഈ 3 ഗുണങ്ങളും ആ ഭൗതിക പ്രകൃതിയുടെ തന്നെ ഗുണങ്ങളാണ്. ഈ ശരീരം എന്നുള്ളത് അതും ഭൗതിക പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് രണ്ടും തന്നെ ആ ജീവാത്മാവിനെ ആവരണം ചെയ്യുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാര്യകാരണകർത്തൃത്വേ ഹേതുഹോ പ്രകൃതിരുച്യതേ പുരുഷഃ സുഖദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഭൗതിക പ്രകൃതിയിലെ നടക്കുന്ന സംഭവങ്ങൾക്കെല്ലാം ഉത്തരവാദി ആരാണ്? ഭഗവാൻ പറയുന്നത് ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണ്. ഭൗതിക പ്രകൃതിയിൽ കാണപ്പെടുന്ന എന്തെങ്കിലും സംഭവ വികാസങ്ങൾക്കെല്ലാം തന്നെ ഹേതു പ്രകൃതി തന്നെയാണ്. പക്ഷേ ഒരു ശരീരത്തിൽ വസിക്കുന്ന ആ ശരീരത്തിന്റെ എനിക്ക് ഉണ്ടാകുന്ന മാനസികമോ ശാരീരികമോ ആയിട്ടുള്ള സുഖദുഃഖങ്ങൾക്ക് കാരണം ഞാൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഞാനാകുന്ന ജീവാത്മാവിന് പല ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു. ആ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കർമ്മങ്ങൾ ചെയ്യുന്നു. ആ കർമ്മത്തിന്റെ ഫലമായിട്ട് ഞാൻ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. അല്ലാതെ അതിൽ പ്രകൃതിക്ക് അതിൽ കാര്യമൊന്നുമില്ല. എന്നാൽ പ്രകൃതിയിൽ കാണപ്പെടുന്ന പല സംഭവ വികാസങ്ങളുമുണ്ട്. ഇപ്പോൾ അതിവൃഷ്ടി, അനാവൃഷ്ടി, സുനാമി എന്തെല്ലാമോ വരുന്നു. അതിനെല്ലാത്തിനും കാരണം തന്നെ പ്രകൃതിയാണ്. അപ്പോൾ കൂടാതെ നമുക്ക് ശരീരം ലഭിക്കുന്നതിനുള്ള കാരണം പ്രകൃതിയാണ്. അതെല്ലാം ശരിയാണ്. പക്ഷേ ജീവസത്തകൾക്ക് പ്രത്യേകമായിട്ട് സുഖദുഃഖങ്ങൾ അനുഭവപ്പെടുന്നതിന്റെ കാരണം ആ ജീവസത്തകൾ തന്നെ, അല്ലാതെ അതിന് പ്രകൃതിയല്ല ഉത്തരവാദി എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ജീവികൾക്ക് ദേഹേന്ദ്രിയാദികളിലുള്ള വൈവിധ്യത്തിന് കാരണം ഭൗതിക പ്രകൃതിയാണ്. അതായത് പ്രകൃതിയിൽ കാണപ്പെടുന്ന പലതരത്തിലുള്ള ജീവരാശികൾ, രൂപങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതെല്ലാം തന്നെ പ്രകൃതിയാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്, അല്ല എന്ന് പറയുന്നില്ല. ഓരോ തരത്തിലുള്ള ശരീരത്തിൽ ജീവിക്കണമെന്ന് ഇച്ഛിക്കുന്ന ജീവാത്മാവിന്റെ വ്യത്യസ്ത ഭോഗക്രിയകളിൽ നിന്ന് അവ ഉടൽ കൊള്ളുന്നു. അങ്ങനെ വ്യത്യസ്തമായ ശരീരങ്ങൾ കാണപ്പെടുന്നതിന്റെ കാരണം നമ്മൾ ജീവാത്മാക്കൾക്ക് ഉണ്ടാകുന്ന പല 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 ആഗ്രഹങ്ങളാണ്. നമുക്ക് പലതും അനുഭവിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. പ്രകൃതിയിൽ പലതരത്തിൽ പല വിധത്തിൽ പലതും അനുഭവിക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഓരോ ശരീരത്തിൽ, ഓരോ പ്രത്യേക ശരീരത്തിൽ മാത്രമേ പ്രത്യേകമായിട്ട് ഓരോ ആസ്വാദനം നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് അത് ആസ്വദിക്കാനുള്ള പ്രത്യേകമായ ശരീരം നമുക്കുണ്ടാകുന്നു. ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങാങ്കുഴിയിട്ട് നീന്താനും അനേകം സമയം വെള്ളത്തിനുള്ളിൽ തന്നെ വസിക്കാനും എല്ലാം മനുഷ്യർക്ക് സാധിക്കണമെന്നില്ല. മനുഷ്യർക്ക് അങ്ങനെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഓക്സിജൻ മാസ്ക് വേണം, ഓക്സിജൻ സിലിണ്ടറും എല്ലാം പിടിച്ചുകൊണ്ട് വേണം വെള്ളത്തിൽ പോകാനായിട്ട്. പക്ഷെ വെള്ളത്തിൽ തന്നെ ജീവിക്കുന്ന ജീവജാലങ്ങളുണ്ട്. മത്സ്യങ്ങൾ, സ്രാവുകൾ, പിന്നെ ഷാർക്കുകൾ,
തിമിംഗലങ്ങൾ, ഇവർക്കാർക്കും തന്നെ ഓക്സിജൻ മാസ്കോ ഓക്സിജൻ സിലിണ്ടറോ ഒന്നും തന്നെ വേണ്ട. അവർ അനേകം വർഷങ്ങൾ അവരുടെ ആയുസ് കഴിയുന്നത് വരെ ആ വെള്ളത്തിൽ ജീവിക്കുന്നു. അപ്പോൾ ചിലർക്ക് ഇതുപോലെ വെള്ളത്തിനടിയിൽ അനേക കാലം ജീവിക്കണം എന്നെല്ലാം പല തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ, വെള്ളത്തിൽ പല വിധത്തിലും പല കളികളും കളിക്കണം, പലതും അനുഭവിക്കണം എന്നെല്ലാം ആഗ്രഹം ഉണ്ടാകുമ്പോൾ, ആ ആഗ്രഹം വളരെയധികം എന്താണ് പറയുന്നത്, ആസക്തിയായിട്ട് മാറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അടുത്ത ജന്മത്തിൽ ഈ ജലത്തിൽ ഒരു പ്രാണിയായിട്ട് അദ്ദേഹത്തിന് ജനിക്കാനുള്ള അവസരം നൽകുന്നു. കാരണം നിന്റെ ആഗ്രഹം അതായിരുന്നു, വെള്ളത്തിനുള്ളിൽ ജീവിക്കണം, വെള്ളത്തിൽ പലതും കളിക്കണം, അനേക സമയം വെള്ളത്തിനുള്ളിൽ തന്നെ ചെലവഴിക്കണം. ആ ആഗ്രഹത്തിനനുസരിച്ച്, ജീവാത്മാവിന്റെ ആഗ്രഹത്തിനനുസരിച്ച് പ്രത്യേകമായ ശരീരം ഭൗതിക പ്രകൃതി ആ ജീവാത്മാവിനെ കൊടുക്കുന്നു അനുഭവിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ആ ആഗ്രഹം ഏത് ശരീരത്തിലൂടെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമോ അതിനനുസരിച്ചുള്ള ശരീരമാണ് ഓരോ ജന്മത്തിലും ജീവാത്മാവ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ പല വിധത്തിലുള്ള ശരീരങ്ങളുടെയും കാരണം എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളാണ് നമുക്ക് പല ശരീരങ്ങളും തരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിവിധ ശരീരങ്ങളിൽ ഇരുന്നു കൊണ്ട് നാനാവിധങ്ങളായ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ഈ ഭൗതിക സുഖ ദുഃഖങ്ങൾക്ക് കാരണം ശരീരമാണ്, ആത്മാവല്ല. അപ്പോൾ ഈ ഭൗതികമായിട്ടുള്ള സുഖ ദുഃഖങ്ങൾ, അങ്ങനെ ഒരു ശരീരം ലഭിച്ചിട്ട് നമ്മൾ അതിൽ പല വിധത്തിലുള്ള സുഖവും ദുഃഖവും അനുഭവിക്കുന്നു. അതിന് കാരണം ശരീരമാണ് എന്ന് പറയുന്നു. കാരണം ശരീരമാണ് ആ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. ജീവാത്മാവിനെ ഇതൊന്നും തന്നെ അനുഭവിക്കാൻ, അതെന്താണ് അടുത്ത ശ്ലോകങ്ങളിൽ വരുന്നുണ്ട്. ജീവാത്മാവ് എന്തുകൊണ്ട് അനുഭവിക്കുന്നില്ല, എന്തുകൊണ്ട് ശരീരമാണ് എല്ലാം അനുഭവിക്കുന്നത് എന്ന്. അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ പഠിക്കാം. അപ്പോൾ അങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ശരീരങ്ങൾക്ക് കാരണം ഭൗതിക പ്രകൃതിയാണ് ശരീരങ്ങളെല്ലാം ഉണ്ടാക്കി തരുന്നത്. പക്ഷേ ഓരോ ശരീരത്തിലും നമ്മൾ അനുഭവിക്കുന്ന സുഖ ദുഃഖങ്ങൾക്ക് കാരണം ജീവസത്ത തന്നെയാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സദസത് യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അങ്ങനെ ജീവാത്മാവിന് പ്രകൃതിയുമായിട്ട് സമ്പർക്കം വരുമ്പോൾ, ഭൗതിക പ്രകൃതിയുമായിട്ട് സമ്പർക്കം വരുമ്പോൾ ഒരു പ്രത്യേക ശരീരം ലഭിക്കുന്നു. ആ ശരീരത്തിന്റെ സ്വഭാവം അനുസരിച്ച് പ്രത്യേക ജീവിത രീതി കൈക്കൊള്ളുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതിയുമായിട്ട് ചേർന്ന് നമ്മുടെ മുൻ ജന്മ കർമ്മ ഫലങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും അനുസരിച്ച് പല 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 തരത്തിലുള്ള ശരീരങ്ങളാണ് ഭൗതിക പ്രകൃതിയിലുള്ളത്. അങ്ങനെ ഓരോ ജീവാത്മാവിനും അവനവന്റെ മുൻജന്മ കർമ്മങ്ങളും ആഗ്രഹങ്ങളും അനുസരിച്ച് പല പല ശരീരത്തിൽ ജനിക്കേണ്ടതായിട്ട് വരികയാണ്. ഉടുപ്പ് മാറുന്നത് പോലെയാണ് ജീവാത്മാവ് ശരീരം മാറിയെടുക്കുന്നത്. ഈ വേഷ പകർച്ചയ്ക്ക് കാരണം ഭൗതിക ജീവിതത്തിലുള്ള ആസക്തിയാണ് എന്ന് പറയുന്നു. അങ്ങനെ ആസ്വദിക്കാനുള്ള ആഗ്രഹം ഓരോ ജീവാത്മാവിനും പലതും ശരീരം സ്വീകരിച്ച് പലതും ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം വരുമ്പോൾ ആ ആഗ്രഹത്തിനനുസരിച്ച് പ്രത്യേകമായ ശരീരം ലഭിക്കുന്നു. അങ്ങനെ ഭൗതിക പ്രകൃതിയും ജീവാത്മാവും തമ്മിൽ ഇവിടെ അനേക ജന്മങ്ങളായിട്ട് ഈ പ്രകൃതിയിൽ തന്നെ ജീവാത്മാവ് പല ശരീരങ്ങളിൽ എടുത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു. നിത്യബദ്ധൻ എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ തീരുന്നില്ല, അതുകൊണ്ട് നമ്മുടെ ജനന മരണങ്ങളും തീരുന്നില്ല. ഓരോ ജന്മത്തിലും ഇനി അടുത്ത ആഗ്രഹം ഏതാണോ അത് സാധിപ്പിക്കാനുള്ള പ്രത്യേക ശരീരം ലഭിക്കുന്നു. അപ്പോൾ പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കത്തെ നമ്മൾ നിർത്താതെ, അല്ലെങ്കിൽ അതിൽ വൈരാഗ്യം വളർത്തിയെടുക്കാതെ നമ്മുടെ ജനന മരണങ്ങൾ ഇല്ലാതാകുന്നില്ല, പുനർജന്മം ഇല്ലാതാകുന്നില്ല. എപ്പോൾ നമ്മൾക്ക് ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള സമ്പർക്കം നമുക്ക് വിരക്തിയായിട്ട് തോന്നുന്നുവോ, എപ്പോൾ അതിനോട് വെറുപ്പ് തോന്നുന്നുവോ, അപ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനോട് ആസക്തി വരികയുള്ളൂ. എപ്പോൾ നമുക്ക് ഭൗതിക പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തിൽ വിരക്തി വളരുന്നുവോ
അപ്പോൾ മാത്രമേ ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ ആസക്തി വളരുന്നുള്ളൂ. അതുവരെ നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പുതിയ പുതിയ ശരീരങ്ങൾ നമുക്ക് ഉണ്ടാകുന്നു. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നു എന്ന് വരാം. ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപം എടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്കാണ് എന്ന് ജീവൻ കരുതുന്നു. പക്ഷേ അത് ഭൗതിക പ്രകൃതിക്ക് അധീനനാണ്. പ്രകൃതിയിൽ ജീവാത്മാവിന് സ്വന്തം പ്രവർത്തിക്കാൻ സാധ്യമേ അല്ല. പ്രകൃതിയുടെ ഗുണങ്ങൾ എങ്ങനെ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നുവോ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമേ ജീവാത്മാവിന് സാധ്യമാകുകയുള്ളൂ. പക്ഷെ എങ്കിലും ഓരോ ശരീരവും ഓരോ മനുഷ്യനും വിചാരിക്കുന്നത് എന്താണ്? എന്റെ കൺട്രോളിലാണ്, എല്ലാം തന്നെ ഇപ്പോൾ എന്റെ കൺട്രോളിലാണ്, ഞാൻ വിചാരിക്കുന്നത് പോലെ എല്ലാം തന്നെ നടത്താൻ സാധിക്കുന്നു. പക്ഷേ പൂർണ്ണമായിട്ടും നമ്മൾ ഭൗതിക പ്രകൃതിക്ക് അധീനരാണ് എന്ന് മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഓരോ ഭൗതിക ശരീരത്തിലും ഭഗവാൻ എങ്ങനെയാണ് വസിക്കുന്നത്? ഉപദൃഷ്ടാനുമന്താച ഭർത്ത ഭോക്താ മഹേശ്വരഃ പരമാത്മേ വിചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരഃ. ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദൃഷ്ടാവും അനുമതിദായകനുമായ പരമപുരുഷൻ പരമാത്മാവ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെയുള്ള ആ ഭൗതിക പ്രകൃതിയുടെ ശരീരത്തിനുള്ളിൽ വസിക്കുന്ന പരമാത്മാവ് എന്ത് ചെയ്യുന്നു? ഉപദൃഷ്ട അനുമന്ത. ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങളെ എല്ലാം മനസ്സിലാക്കുന്നു. ആ ആഗ്രഹങ്ങൾക്ക് അനുമതി നൽകുന്നത് ഭഗവാനാണ്. കൂടാതെ ആ ജീവാത്മാവ് ശരീരത്തിന്റെ പ്രവർത്തികൾക്കെല്ലാം തന്നെ സാക്ഷി. ഉപദൃഷ്ട എന്ന് പറഞ്ഞാൽ സാക്ഷി, അനുമന്ത അനുമതിദായകനായിട്ട് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ഓരോ ശരീരത്തിലും വസിക്കുന്നു. നമ്മുടെ ഓരോ കർമ്മങ്ങൾക്കും സാക്ഷിയാണ് അദ്ദേഹം. അപ്പോൾ ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, പരമാത്മാവ് അതിന് അനുമതി നൽകിയാൽ ആ ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുവാനായിട്ട് പരമാത്മാവ് അനുമതി നൽകിയാൽ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാൽ പ്രേരിതമായിട്ട് ശരീരം ആ ആഗ്രഹത്തെ സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് ജീവാത്മാവിന്റെ ആഗ്രഹം സാധിച്ചു കിട്ടുന്നത്. അപ്പോൾ അതിന് ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ അനുമതി നൽകുന്നു. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ മൂലം ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിൽ പ്രവർത്തിച്ച് ശരീരം ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ പ്രവർത്തികളെല്ലാം തന്നെ നൽകുന്നത്. അപ്പോൾ ഭഗവാൻ അനുമതിദായകനായിട്ട് നമ്മുടെ കർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായിട്ട് പരമാത്മാവായിട്ട് നമ്മുടെ ശരീരത്തിൽ ഭഗവാൻ വസിക്കുന്നു. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ഈ ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പോൾ പ്രകൃതിയും ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധം എന്താണ്? ത്രിഗുണങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? ത്രിഗുണങ്ങളുടെ പ്രവർത്തനം അടുത്ത അധ്യായത്തിൽ വിശദമായിട്ട് വിവരിക്കുന്നുണ്ട്. അപ്പോൾ അത് മൂന്നും തമ്മിലുള്ള ബന്ധം ഭൗതിക പ്രകൃതി, പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ, ജീവാത്മാവ്, ഇവ മൂന്നും ഒരുമിച്ചാണ് ഈ ശരീരത്തിൽ. ശരീരം പ്രകൃതിയാൽ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. ആ ശരീരത്തിനുള്ളിൽ ആ ഗുണങ്ങളുമുണ്ട്, കൂടാതെ ജീവാത്മാവ്. അപ്പോൾ ശരീരം ഗുണങ്ങളാൽ പ്രവർത്തിക്കുന്നു. ജീവാത്മാവ് ഈ ശരീരബോധത്തിലായതുകൊണ്ട് ശരീരത്തിന്റെ പ്രവൃത്തി എല്ലാം തന്നെ താൻ ആസ്വദിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇത് മൂന്നും തമ്മിലുള്ള ബന്ധത്തെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി ആ തത്വചിന്തയെ കുറിച്ച് അറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് മോക്ഷം ലഭിക്കുന്നു. ജ്ഞാനത്തിന്റെ ലക്ഷ്യമാണത്. ജീവാത്മാവ് യാദൃച്ഛികമായി ഭൗതിക ജീവിതത്തിൽ നിന്ന് വീണുപോയതാണ് എന്ന സത്യം മനസ്സിലാക്കുക. പ്രാമാണികത്വമുള്ള മഹാപുരുഷന്മാരുടെയും ആധ്യാത്മിക ആചാര്യന്റെയും സഹവാസം കൊണ്ട്, സ്വപ്രയത്നം കൊണ്ട് നമുക്ക് ഈ സ്ഥിതിയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെയുള്ള പരമാത്മാവിനെ ചിലർ ധ്യാനം കൊണ്ട് തങ്ങളിൽ തന്നെ കാണുന്നു. അപ്പോൾ അഷ്ടാംഗ യോഗം പരിശീലിച്ച് ധ്യാനത്തിലൂടെ പരമാത്മാവിനെ ഹൃദയത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. മറ്റു ചിലർ തത്വചിന്ത ശാസ്ത്രപരമായ ചർച്ചകളിലൂടെ അന്യോന്യം ചർച്ച ചെയ്ത് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.
ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ട് പരമാത്മാവിനെ കണ്ടെത്തുന്നു. അങ്ങനെ പല വിധത്തിൽ പലരും ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ പരമപുരുഷനായ ഭഗവാന്റെ ഭക്തന്മാർ മാത്രമാണ് ആത്മീയ ജ്ഞാനത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നത് എന്ന് പറയാം. ഈ ഭൗതിക പ്രകൃതിക്ക് അപ്പുറം ആധ്യാത്മിക ലോകവും സർവജീവികളിലും പരമാത്മരൂപേണ വാണരുളുന്ന സർവവ്യാപിയുമായ ഭഗവാനുമുണ്ട് എന്ന് ഭക്തന്മാർക്ക് അറിയാൻ സാധിക്കുന്നു. മറ്റുള്ളവരോ ധ്യാനത്തിലൂടെ ഭഗവാനെ സാക്ഷാത്കരിക്കുന്നു. ചിലർ അന്യോന്യം ചർച്ചകൾ ചെയ്ത് സാക്ഷാത്കരിക്കുന്നു. പക്ഷെ ഭക്തന്മാർ തുടക്കത്തിലെ തന്നെ ആചാര്യന്മാരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കുന്നു ഭഗവാൻ, അദ്ദേഹം എവിടെ വസിക്കുന്നു, അദ്ദേഹം ആരാണ്, പരമാത്മാവ് ആരാണ്, പരമാത്മാവ് എങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു എന്നെല്ലാം തന്നെ കേട്ട് മനസ്സിലാക്കുന്നു. എങ്ങനെയാണത്? അതാണ് ഇവിടെ പറയുന്നത്. പിന്നെയും ചിലരുണ്ട്, വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിതം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രാമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുഖ്യമുള്ളത് കൊണ്ട് അവരും ജനനമരണങ്ങൾക്ക് അപ്പുറം കടക്കുന്നപ്പോൾ ആചാര്യന്മാരിലൂടെ കേട്ട് മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങിയാൽ അങ്ങനെയുള്ളവർക്കും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഭഗവാനെ കുറിച്ച് കേട്ട് മനസ്സിലാക്കി അറിവിന്റെ കണ്ണുകളിലൂടെ, ആ വെളിച്ചത്തിന്റെ കണ്ണുകളിലൂടെ എല്ലാത്തിനെയും കാണുവാൻ സാധിക്കണം നമുക്ക്. പ്രകൃതി എന്നാൽ എന്താണ്, നമ്മുടെ ശരീരം എന്നാൽ എന്താണ്, അതിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവിനെ നമുക്ക് എങ്ങനെ മോചിപ്പിക്കാൻ സാധിക്കും, ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇതെല്ലാം തന്നെ നമ്മൾ അറിവിന്റെ ദർശനം, ജ്ഞാനചക്ഷുഷസിലൂടെ, ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ, ജ്ഞാനദൃഷ്ടിയിലൂടെ നമ്മൾ മനസ്സിലാക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയാൻ പോകുന്നത്. അടുത്ത ശ്ലോകങ്ങളിലൂടെ പരമാത്മാവിനെയും ജീവാത്മാക്കളെയും ഭൗതിക പ്രകൃതിയെയും അവയുടെ ശരിയായ വീക്ഷണ കോണിൽ കാണാൻ കഴിയുന്ന ഒരാൾ ജ്ഞാനത്തിന്റെ കണ്ണുകളാൽ കാണുന്നു. ശരിയായ വീക്ഷണ കോൺ ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനത്തിലൂടെ നമ്മൾ അറിയണം. അതായത് ഭൗതികമായ ഇന്ദ്രിയങ്ങളിലൂടെ, ഭൗതികമായ ദൃഷ്ടിയിലൂടെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും തന്നെ പെർഫെക്റ്റ് അല്ല. ശരിയായിട്ടുള്ള ദൃഷ്ടി എന്ന് പറയുന്നത്, ശരിയായിട്ടുള്ള കണ്ണുകളിലൂടെ അറിവ് എന്ന് പറയുന്നത് ഈ ആധ്യാത്മികമായ അറിവാണ്. അല്ലാതെ നമ്മൾ കാണുന്നതെല്ലാം തന്നെ ശരിയായിട്ടുള്ള അറിവല്ല. ശരിയായിട്ടുള്ള വീക്ഷണ കോൺ എന്ന് പറയുന്നത് ഭഗവാൻ ഇനി പറയുന്നു, നമുക്കിനി പറഞ്ഞു തരാൻ പോകുകയാണ്. ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും, അതായത് കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്ന് ഉണ്ടായതാണ്. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം തന്നെ ഭൗതികമായ ശരീരവും അതിനുള്ളിലുള്ള ആ ശരീരത്തെ അറിയുന്ന ജീവാത്മാവും ചേർന്നതാണ്. അല്ല എന്ന് നമ്മൾ പറയുന്നില്ല. നമ്മൾ ഇപ്പോൾ പഠിച്ചു, പുറമേ കാണുന്ന ശരീരം എന്നുള്ളത് പഞ്ചഭൂതങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ്, അത് ഭൗതികമാണ്. അതിനുള്ളിൽ വസിക്കുന്ന ജീവാത്മാവാണെങ്കിലോ ശാശ്വതനാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും സംഗമത്തെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഈ പ്രകൃതിയിൽ കാണപ്പെടുന്ന എല്ലാം തന്നെ ഇത് രണ്ടും ചേരുന്നതാണ്. ആധ്യാത്മികമായ ജീവാത്മാവും ആ ജീവാത്മാവിന് ഒരു കവറിംഗ് ആയിട്ട് ഭൗതികമായ ഒരു ശരീരവും. അതാണ് ശരിയായിട്ടുള്ള കാഴ്ചപ്പാട്. സാധാരണ ജനങ്ങൾക്ക് അത് മനസ്സിലാകുന്നില്ല. എന്നാൽ ഭഗവത്ഗീത പഠിച്ചവർക്ക് ഈ ശരിയായ വീക്ഷണ കോണിലൂടെ ഓരോ ശരീരത്തെയും കാണുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ കാണപ്പെടുന്ന ചരവും അചരവുമായിട്ടുള്ളതെല്ലാം തന്നെ ക്ഷേത്രജ്ഞന്മാരുടെ സംയോഗമാണ്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യത്സ വിനശ്യന്തം യഹ പശ്യതി സ പശ്യതി. ഇനി അടുത്ത അറിവ് ഭഗവാൻ പറയുന്നു, സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ച. അടുത്ത അറിവ് ഭഗവാൻ പറയുന്നു. അപ്പോൾ ശരീരവും ആ ജീവാത്മാവും ചേർന്നതാണ് ഇവിടെ കാണപ്പെടുന്ന എല്ലാ ശരീരങ്ങളും. അതിനോടൊപ്പം ആ ശരീരത്തിനുള്ളിൽ ഒരു പരമാത്മാവുണ്ട്. ശരീരം നശിച്ചാലും ആ ജീവാത്മാവിനും പരമാത്മാവിനും ഒരു കേടും സംഭവിക്കുന്നില്ല. അവർ ശാശ്വതരായിട്ട് തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ അറിവ്.
എല്ലാ ശരീരങ്ങളിലും അവിനാശിയായ പരമാത്മാവ് എപ്പോഴും അവിനാശിയായ ജീവാത്മാവിനെ അനുഗമിക്കുന്നതായി കാണുന്നവൻ യഥാർത്ഥ കാഴ്ചയുള്ളവനാണ്. അദ്ദേഹമാണ് യഥാർത്ഥ ജ്ഞാനി. അങ്ങനെയുള്ള കാഴ്ച നമുക്ക് എങ്ങനെ സാധ്യമാകുന്നു? ആത്മീയ വിഷയങ്ങളിൽ യഥാർത്ഥ അറിവുള്ളവരുമായിട്ട് സത്സംഗത്തിൽ ഏർപ്പെടുക. അങ്ങനെ ദിവസവും നമ്മൾ കേട്ട് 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 നമുക്കത് മനസ്സിലാകുന്നു. ശരിയായിട്ടുള്ള ദൃഷ്ടി നമുക്ക് ഉണ്ടാകുന്നു. ശരീരമുണ്ട്, അതിന്റെ ഉടമയായ ജീവാത്മാവുണ്ട്, ജീവാത്മാവിന്റെ സുഹൃത്തായ പരമാത്മാവ്. ശരീരം നശിച്ചാലും ജീവാത്മ പരമാത്മാക്കൾക്ക് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ഇനി അടുത്ത അറിവ് ഭഗവാൻ പറയുന്നു, എവിടെയും ഏതൊരു ജീവിയിലും ഒരേ വിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അങ്ങനെ എല്ലാ ജീവജാലങ്ങളെയും സമദൃഷ്ടിയോടുകൂടി നമ്മൾ കാണണം എന്ന് ഭഗവാൻ പറയുന്നു. എല്ലാ ശരീരങ്ങളിലും പരമാത്മാവുണ്ട്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ശരീരത്തെയും ഉപദ്രവിക്കാനോ വധിക്കാനോ തോന്നുകയില്ല. കാരണം എല്ലാ ശരീരങ്ങളുടെ ഉള്ളിലും ജീവാത്മാവും പരമാത്മാവും വസിക്കുന്നു. ശരീരം വെറും ഒരു ജഡവസ്തുവാണ്. അതിനുള്ളിൽ വസിക്കുന്ന ജീവാത്മ പരമാത്മാക്കളാണ് ശാശ്വതരായിട്ടുള്ളവർ. അപ്പോൾ ഭഗവാൻ ഓരോ ജീവിയുടെ ഉള്ളിലും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു ജീവിയെയും ഉപദ്രവിക്കാനോ കൊല്ലാനോ സാധ്യമല്ല. എല്ലാവരെയും നമ്മൾ സമഭാവനയോടുകൂടി കാണുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഇന്ദ്രിയാതീതമായ ലക്ഷ്യം, അതായത് ഭഗവത് പ്രാപ്തി വളരെ അടുക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യഥാർത്ഥ ദർശകൻ അങ്ങനെയാണ്. യഥാർത്ഥ ദർശകൻ മനസ്സിന്റെ സ്വാർത്ഥ ആഗ്രഹങ്ങൾ പിന്തുടർന്ന് സ്വയം അധപ്പതിക്കുന്നില്ല. മനസ്സിൽ പല പല ആഗ്രഹങ്ങൾ ഉണ്ടാകും, അതെല്ലാം ഭൗതികമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഭൗതികമായിട്ടുള്ളതിനോടെല്ലാം നമ്മൾ അകന്നു നിൽക്കണം. എന്നിട്ടോ യഥാർത്ഥമായിട്ടുള്ളത് എന്താണ്? ജീവാത്മ പരമാത്മാക്കൾ, അവയുടെ സമ്പർക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കുക. അപ്പോൾ ജീവജാലങ്ങളുടെ നിലവിലെ അവസ്ഥ എന്താണ്? അതിൽ മനസ്സിന്റെ പങ്ക് ആത്മീയ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഭൗതിക ശരീരത്തിൽ ജീവിക്കുന്നു. അതിൽ മനസ്സിന്റെ പങ്ക് എന്താണ്? ഭൗതിക ലോകത്തിലെ ജീവാത്മാവിനെ ബന്ധിപ്പിക്കുന്ന ഇന്ദ്രിയ സംതൃപ്തിക്ക് മനസ്സ് പൊതുവെ അടിമപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മനസ്സാണ് ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്നത്. ആ മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആത്മീയ ജ്ഞാന മാർഗത്തിൽ പുരോഗമിക്കാം. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അതാണ് ശരിയായിട്ടുള്ള ദർശനം. അപ്പോൾ മനസ്സ് ഭൗതികതയിലേക്ക് തിരിഞ്ഞാൽ മനസ്സ് നമ്മുടെ ശത്രുവാകുന്നു. മനസ്സിനെ മിത്രമാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് ആത്മീയതയിലേക്ക് തിരിയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ നമ്മൾ ഭഗവാനോട് അടുക്കുവാൻ സാധിക്കുന്നു. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് എന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോൾ അടുത്ത അറിവ് ഭഗവാൻ പറയുകയാണ്, ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. നമുക്കറിയാം ശരീരമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. എന്നാൽ ആത്മാവാണെങ്കിലോ, ആത്മാവിന് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ആത്മാവിന് കർമ്മം ചെയ്യാൻ സാധ്യമല്ല. കർമ്മം ചെയ്യുന്നത് ശരീരമാണ്. ഇവിടെ കാണാം, ആത്മാവ് ശരീരത്തെ നിയന്ത്രിക്കുന്നു. കാരണം ആത്മാവ് ഉള്ളത് കൊണ്ടാണ് ശരീരത്തിന് ചേതനയുണ്ടാകുന്നത്. പക്ഷേ ആത്മാവ് തന്റെ സ്വന്തം സ്വരൂപത്തെ അല്ല അവിടെ കാണുന്നത്. പിന്നെയോ താൻ ഏത് ശരീരത്തെയാണോ സ്വീകരിച്ചിരിക്കുന്നത് ആ മുഖമാണ് ഇവിടെ കാണുന്നത്. അതാണ് താൻ എന്ന് വിചാരിച്ചിരിക്കുന്നു. ഏത് ശരീരത്തെ സ്വീകരിച്ചിരിക്കുന്നോ ആ ശരീരമാണ് താൻ എന്നുള്ള അവബോധത്തിലേക്ക് ജീവാത്മാവ് മാറ്റപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? ആത്മാവ് വിചാരിക്കുകയാണ് ചെയ്യുന്നത്. താനാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതും എല്ലാം എൻജോയ് ചെയ്യുന്നതും. വാസ്തവത്തിൽ ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ആത്മാവ് ആഗ്രഹിക്കുക മാത്രം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വിവേകശാലിയായ ഒരു മനുഷ്യൻ ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെ എന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിലെത്തുന്നു. അങ്ങനെ നമ്മൾ
പുരോഗതി പ്രാപിക്കുകയാണ്. അവബോധം പുരോഗതി പ്രാപിക്കുന്നത് എങ്ങനെ? ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം കൈക്കൊണ്ട് നമ്മൾ ശരീരബോധത്തിൽ ശാരീരികമായിട്ടുള്ള ദൃഷ്ടിയിലൂടെ മറ്റുള്ള ജീവജാലങ്ങളെ കാണുന്നത് നിർത്തുക. പിന്നെയോ അവരെല്ലാവരും തന്നെ ആത്മീയരാണ്, ശരീരം നശിക്കാനുള്ളതാണ്, ഉള്ളിലുള്ള ജീവാത്മാവാണ് ശാശ്വതനായിട്ടുള്ളത് എന്നുള്ള അവബോധത്തിലൂടെ എല്ലാ ജീവജാലങ്ങളെയും നമുക്ക് ദർശിക്കുവാൻ സാധിച്ചാൽ അയാൾ സ്വയം ആത്മജ്ഞാനം ലഭിച്ചവനാണ്. ബ്രഹ്മൻ, താൻ ബ്രഹ്മനാണ്, ബ്രഹ്മധാരണയിലേക്ക് ഉയരുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം എല്ലാ ശരീരങ്ങളിലും ആ ഒരു സ്പാർക്ക്, സ്പിരിറ്റിന്റെ സ്പാർക്ക് ഉണ്ട്. ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. അവരുടെ ശരീരങ്ങൾ വ്യത്യസ്തമാണ് എന്നേ ഉള്ളൂ. അത് കർമ്മഫലപ്രകാരം ലഭിച്ചിരിക്കുന്നു. ഉള്ളിലുള്ള ആത്മാവിന് വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കുക. അതാണ് യഥാർത്ഥ ദർശകൻ. യഥാർത്ഥ ദർശകന്റെ കാഴ്ചപ്പാട് ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. അത് ഒരു കാഴ്ചപ്പാട്. രണ്ടാമത്തേത്, എങ്ങനെ ബ്രഹ്മധാരണയിൽ എത്തുന്നു? ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും അങ്ങനെ ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുക. അങ്ങനെ വ്യത്യസ്ത ശരീരങ്ങൾ കാരണമുള്ള ഭേദഭാവന ഇല്ലാതാകുന്നു. ഒരു പൂച്ചയാണ്, അതുകൊണ്ട് ആ പൂച്ചയെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും തട്ടിത്തെറിപ്പിക്കാം, അത് നമ്മളോട് കംപ്ലൈന്റ് ഒന്നും ചെയ്യില്ല. പൂച്ചയ്ക്ക് ആഹാരം കൊടുക്കാതിരിക്കാം, അതിനെ വേദനിപ്പിക്കാം, അത് നമ്മളെ ഒന്നും തന്നെ തിരിച്ചു ചെയ്യില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നു. നേരെ മറിച്ച് ആത്മജ്ഞാനം ലഭിച്ച ഒരാൾ എങ്ങനെ കാണുന്നു? അതിന്റെ ശരീരം ഇങ്ങനെയാണെങ്കിലും അത് കർമ്മഫലത്താൽ ലഭിച്ചതാണ്. പാവം, അതിന്റെ ഉള്ളിലുള്ള ജീവാത്മാവ് എന്നെ പോലെ തന്നെയുള്ള ഒരു ജീവാത്മാവാണ്. നമ്മളെ കൊണ്ടാകുന്ന വിധത്തിൽ അതിന് ശുശ്രൂഷണം ചെയ്യാനും അതിന് എന്നെ പോലെ തന്നെ ഒരു ജീവാത്മാവാണ് എന്ന് മനസ്സിലാക്കി അതിന്റെ കർമ്മഫലത്തെ ഇല്ലാതാക്കാനുള്ള വഴികൾ നമ്മൾ കാണിച്ചു കൊടുക്കുകയും അതിനെ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ചെയ്തു കൊടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ ഹിംസ ചെയ്യാതിരിക്കുക. അങ്ങനെ ഭേദഭാവത്തിൽ, ശരീരഭേദഭാവത്തിൽ ഞാൻ ഉയർന്നവനാണ്, നീ താഴ്ന്നവനാണ്, എനിക്ക് നിന്നെ എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നുള്ള ഭേദഭാവം അതെല്ലാം നിർത്തി എല്ലാവരും തന്നെ ഭഗവതംശമായ ജീവാത്മാക്കളാണ് എന്ന് കാണുന്ന ആ അവസ്ഥയിൽ നമ്മൾ വിശുദ്ധ പ്രജ്ഞനായി തീർന്ന കൃഷ്ണാവബോധം വളർത്താൻ നമുക്ക് സാധിക്കുന്നു. അതാണ് അടുത്ത അറിവായിട്ട് ഭഗവാൻ പറയുന്നത്. അനാദിത്വാ നിർഗുണത്വാ പരമാത്മായം അവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലിപ്യതേ. ശാശ്വതത്വത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അവ്യയനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണ് എന്ന്. ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നില്ല. അപ്പോൾ ആത്മാവ് ആധ്യാത്മികനാണ്. ആധ്യാത്മികനായിട്ടുള്ള ആത്മാവിന് ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ബാധിക്കുന്നില്ല. പക്ഷേ അതിന്റെ അവബോധം മലിനമാക്കപ്പെട്ടിരിക്കുന്നു. ഭൗതിക പ്രകൃതിയിൽ വന്നതോടുകൂടി, ഒരു ഭൗതികമായ ശരീരം ലഭിച്ചതോടുകൂടി ആത്മാവിന്റെ അവബോധം ശരീരബോധത്തിലേക്ക് മാറ്റപ്പെട്ടു പോയി. അജ്ഞാനം കാരണമാണത്. തന്റെ യഥാർത്ഥത്തിലുള്ള സ്വരൂപസ്ഥിതിയെ അയാൾ മറന്നുപോയിരിക്കുന്നു. അത്രമാത്രം. അല്ലാതെ ആത്മാവിന്റെ ഗുണങ്ങൾക്കൊന്നും തന്നെ വ്യത്യാസം വന്നിട്ടില്ല. ആ ആത്മാവിന് ഭഗവാനെ പോലെ തന്നെ സച്ചിദാനന്ദ വിഗ്രഹമായതുകൊണ്ട് ആത്മാവിനെ ഭൗതികമായിട്ടുള്ള ഒന്നും തന്നെ ബാധിക്കുന്നില്ല. പക്ഷേ ബോധം മാറിപ്പോയത് കൊണ്ട് എന്ത് സംഭവിച്ചു? താനാണ് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, അനുഭവിക്കുന്ന സുഖദുഃഖങ്ങളെല്ലാം തന്നെ താനാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു കോൺഷ്യസ്നസ് ചേഞ്ച് ആകണം എന്ന് അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് ആ ഒരു ആത്മജ്ഞാനം ലഭിച്ചവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു, ജീവാത്മാവ് അതീന്ദ്രിയനാണ്, സനാതനനാണ്, പ്രകൃതിയുടെ ഗുണങ്ങളൊന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കില്ല. പക്ഷേ ശരീരമാണ് എല്ലാം ചെയ്യുന്നത് എന്നെല്ലാം തന്നെ അങ്ങനെയുള്ളവർക്ക് മനസ്സിലാകുന്നു. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ ശരീരബോധത്തിലായതുകൊണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ളവരാണ് ശരിയായിട്ടുള്ള ദർശകൻ എന്നാണ് ഇവിടെ പറയുന്നത്. ഭൗതിക ശരീരത്തിന്റെ ഉൽപ്പത്തിയിൽ
ഒരു ജീവാത്മാവ് പിറന്നു എന്ന് തോന്നിപ്പോവും. വാസ്തവത്തിൽ ജീവാത്മാവ് ശാശ്വതനാണ്, ജനിച്ചിട്ടില്ല. ഭൗതിക ശരീരസ്ഥനാണെങ്കിലും ആത്മാവ് അതീന്ദ്രിയനും സനാതനനുമാണ്, നാശമില്ലാത്തവനും സ്വഭാവേന ആനന്ദമയനുമാണ് ആത്മാവ്. അപ്പോൾ ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹനായിട്ട് എങ്ങനെ ഭൗതികതയിൽ മുഴുകാതെ നമ്മുടെ ശരീരത്തിൽ വസിക്കുന്നു, അതുപോലെ തന്നെ ജീവാത്മാവിനെയും ഒന്നും തന്നെ ബാധിക്കുന്നില്ല. പക്ഷേ ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം, ഭഗവാന്റെ കോൺഷ്യസ്നെസ്സിനും ചേഞ്ച് വരുന്നില്ല. എന്നാൽ ജീവാത്മാവാണെങ്കിലോ ഭൗതികതയിൽ വന്നതോടുകൂടി ആ അവബോധം, കോൺഷ്യസ്നെസ് ശരീരബോധത്തിലാക്കപ്പെട്ടു പോയി. അജ്ഞാനം വന്ന് മൂടുന്നു. അതുമൂലമാണ് ജീവാത്മാവ് ബന്ധനത്തിലാകുന്നത്. അല്ലാതെ ജീവാത്മാവ് ഇവിടെ കഠിനാധ്വാനം ചെയ്യുകയോ തന്റെ കർമ്മഫലത്തെ അനുഭവിക്കുകയോ ശരീരത്തിന് വേദന ഉണ്ടാകുമ്പോൾ ജീവാത്മാവിനും വേദനിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എന്നാൽ അവബോധം, കോൺഷ്യസ്നെസ് ചേഞ്ച് ആയതുകൂടി സ്വയം വിചാരിക്കുന്നു അങ്ങനെ ജീവാത്മാവ് താൻ അജ്ഞാനത്തിലാക്കപ്പെട്ടു പോകുകയാണ്, താനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്നുള്ള ഒരു ജ്ഞാനം, അങ്ങനെയുള്ള ഒരു അജ്ഞാനത്തിലാക്കപ്പെടുന്നു. എന്താണ് അതിന് ഒരു ഉപമ ഭഗവാൻ പറയുന്നത്? ആകാശം സർവവ്യാപിയാണെങ്കിലും അതിന്റെ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെ ബ്രഹ്മഭാവനയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവും ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. എങ്ങനെയാണോ ആത്മാവ് എല്ലാ ദിക്കിലും വ്യാപിച്ചിരിക്കുന്നു, പക്ഷേ അത് ഒന്നിനോടും തന്നെ മിക്സ് ആവുന്നില്ല. നമുക്ക് തോന്നും ആത്മാവ് ആകാശം എല്ലാത്തിനോടും കൂടി കലരുന്നുണ്ട്, ഒന്നുമില്ല, ആകാശം വേർപെട്ട് തന്നെ നിൽക്കുന്നു. അതുപോലെ ശരീരത്തിനുള്ളിലാണ് ജീവാത്മാവ് എങ്കിലും ജീവാത്മാവിനെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. വായുവിന് വെള്ളത്തിലും ചെളിയിലും മലത്തിലൂടെ എല്ലാം കടന്നു പോകാം, എന്നാലും അത് ഒന്നിനോടും കൂടി കലരുന്നില്ല. കാറ്റ് എല്ലാ ദിക്കിലും സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഒന്നിനോടും കൂടി കലരുന്നില്ല. അതുപോലെ ജീവാത്മാവും എല്ലാ ഏത് ശരീരത്തിൽ ഇരുന്നാലും സൂക്ഷ്മഭാവമാണ് ജീവാത്മാവിൻ്റെത്. അതുകൊണ്ട് ജീവാത്മാവ് ഒന്നിനോടും തന്നെ കൂടി കലരുന്നില്ല, അകന്ന് തന്നെ നിൽക്കുന്നു. അങ്ങനെ അകന്ന് നിൽക്കുന്ന ആ അവസ്ഥയെ നമ്മൾ മനസ്സിലാക്കുന്ന അവസ്ഥയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. ഇപ്പോൾ ശരീരബോധത്തിലായതുകൊണ്ട് നമുക്കത് മനസ്സിലാകുന്നില്ല. എന്നാൽ ആത്മസാക്ഷാത്കാരം പരിശുദ്ധനാകുന്നതോടുകൂടി, കോൺഷ്യസ്നസ് പരിശുദ്ധമാകുന്നതോടുകൂടി സ്വയം മനസ്സിലാക്കുവാൻ സാധിക്കുന്നു, താൻ ഈ ശരീരമല്ല, ജീവാത്മാവാണ് എന്ന്. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അങ്ങനെ അവബോധമാണ് ശരീരത്തിനെ പ്രകാശമാനമാക്കുന്നത്, പ്രാണൻ കൊടുക്കുന്നത്. ആ അവബോധമാണ് ജീവാത്മാവ് ഇവിടെ പ്രത്യക്ഷനുണ്ട് എന്നുള്ളതിന്റെ തെളിവായിട്ട് ഉള്ളത്. അങ്ങനെ സൂര്യപ്രകാശം എല്ലാ ദിക്കിലും പടരുന്നത് പോലെ ജീവാത്മാവിന്റെ സാന്നിധ്യം അവബോധം മൂലം നമുക്ക് പ്രത്യക്ഷമായിട്ട് അനുഭവമാകുന്നു. ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാനചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ചാന്ത്യത്തെ പരം. അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം എന്ന് ഭഗവാൻ പറയുന്നു. എന്ത്? ശരീരം എന്നാൽ എന്ത്? ആ ശരീരത്തെ അറിയുന്ന ക്ഷേത്രജ്ഞനും രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാൻ ഇവിടെ 4-5 ശ്ലോകങ്ങളിലൂടെ പറഞ്ഞു തന്നു. അതായത് ശരീരമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്, എന്നാൽ അതിനുള്ളിലുള്ള ജീവാത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല, ജീവാത്മാവിനെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ശരീരം നശിച്ചാലും ജീവാത്മാവിനെ ഒന്നും സംഭവിക്കുന്നില്ല. ഇതെല്ലാം തന്നെ നമ്മൾ ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആത്മീയമായ കാഴ്ചപ്പാടിലൂടെ അങ്ങനെ നമ്മൾ പ്രകൃതിയെയും ജീവാത്മാവിനെയും ഭഗവാനെയും വേർതിരിച്ച് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെയുള്ള തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ എന്ന ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്ത് എന്നറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോൾ ഈ ജ്ഞാനം ഭഗവാൻ പറഞ്ഞു തരുന്നതിന്റെ പുറകിലുള്ള രഹസ്യം എന്താണ്? അങ്ങനെ നമ്മൾ വ്യത്യസ്തമായിട്ടത് മനസ്സിലാക്കുന്നതോടുകൂടി ഞാൻ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്, എനിക്ക് ക്ലേശങ്ങളൊന്നും അനുഭവിക്കേണ്ട ഒരു കാര്യവുമില്ല, എന്തിനു വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു വിഡ്ഢിയെ പോലെ ഈ ഭൗതികമായിട്ടുള്ള സുഖങ്ങളിൽ ആസക്തനായിട്ട് ഈ ദുരിതങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കുന്നു. നമുക്ക് ഒരു നിമിഷം ആലോചിച്ചാൽ അടുത്ത ജന്മത്തിൽ നമ്മളൊരു പൂച്ചയോ പട്ടിയോ ആയി മാറിയാൽ നമുക്കറിയാം എന്തുമാത്രം സഹിക്കുന്നു അവർ. ആഹാരമില്ലാതെ, ശരിയായിട്ട് ഉറക്കമില്ലാതെ, മറ്റുള്ളവരുടെ തല്ലും
തൊഴിയും എല്ലാം കൊണ്ടുകൊണ്ട് പട്ടികള്, നായ്ക്കളും പൂച്ചകളും എന്തുമാത്രം കഷ്ടങ്ങൾ അനുഭവിക്കുന്നു. നമ്മൾ അതുപോലെ ഒരു ശരീരത്തിലാക്കപ്പെട്ടു പോയാൽ അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നു എങ്ങനെ മുക്തനാകാമെന്ന്. അപ്പോൾ ഈ ജ്ഞാനം കരസ്ഥമാക്കുക വഴി നമുക്ക് ആ ശരിയായിട്ടുള്ള നമ്മുടെ യഥാർത്ഥ സ്വരൂപസ്ഥിതി മനസ്സിലാക്കി ഇവിടെ നിന്ന് മോചനത്തിലുള്ള പ്രക്രിയ എന്ത് എന്ന് ആലോചിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിച്ച് നമുക്ക് മുക്തിയിലേക്ക് ഉയരുകയും ചെയ്യാം. നമുക്കത് സാധ്യമാകും എന്ന് ഭഗവാൻ പറയുന്നു. പക്ഷെ അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ നമുക്ക് പരമപദം പോകാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ശരീരത്തിനും ഒരു ശ്ലോകത്തിൽ ഭഗവാൻ ഇവിടെ പറയുന്നത് അതാണ്. ശരീരത്തിനും അതായത് ക്ഷേത്രത്തിനും അതിനെ അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ അതിൽ നിന്ന് പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്ത് എന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ അവർക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഈശ്വരനെ പറ്റി കേൾക്കാനും അങ്ങനെ ക്രമേണ ജ്ഞാനം നേടാനും അവസരം നൽകുന്ന സത്സംഗമാണ് വിശ്വാസമുള്ള മനുഷ്യന്റെ പ്രാഥമിക ആവശ്യം. ഒരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിച്ചാൽ ജഡപദാർത്ഥവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം എന്ത് എന്ന് അയാൾക്ക് തിരിച്ചറിയാൻ കഴിയും. അത് തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടിയാണ്. ആധ്യാത്മിക ഗുരു വിവിധ ഉപദേശങ്ങളാൽ ശിഷ്യനെ ജീവിതത്തെ കുറിച്ചുള്ള ഭൗതിക സങ്കല്പത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് സഹായിക്കുന്നു. അങ്ങനെ ഈ ശരീരം ജഡമാണ് എന്ന് മനസ്സിലാക്കി 24 മൂലകങ്ങളാൽ ഉണ്ടാക്കപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി ശരീരം ക്ഷയിക്കാനുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ളിലുള്ള ഞാൻ എന്നുള്ള ജീവാത്മാവിന് ഒരിക്കലും ക്ഷയം സംഭവിക്കുന്നില്ല. ജീവാത്മാവ് ഒരു കാരണവുമില്ലാതെ വെറുതെ അജ്ഞാനത്താൽ ഇവിടെ ബന്ധനത്തിലാക്കപ്പെട്ടതാണ്. ഇവിടെ നിന്നുള്ള മോചനത്തിലേക്കുള്ള വഴി ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് സ്വീകരിച്ച് ആ വഴിയിലൂടെ മോക്ഷത്തിലേക്ക് നീങ്ങാനായിട്ട് പരിശ്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ആധ്യാത്മിക ജ്ഞാനം നമുക്ക് ഉപദേശിച്ചു തരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ആ ഭഗവാന്റെ നാമജപം ചെയ്ത് പരിശുദ്ധരാകാനായിട്ട് എല്ലാവരും പരിശ്രമിക്കും. ഹരേ കൃഷ്ണ. ഇത്രയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ